initiative of Venus campaign to enlighten our volunteers about various skills and to help them to gain and develop their skills. So today, we are back with our external mentorship program. Today, we have Ms. Juliana Biju to take a session on digital marketing. I welcome you, ma'am, to this session and also extending our wholehearted thank you for accepting our invitation. Thank you. Thank you so much for having me. Thank you so much for calling me. So hello, everyone. I think we'll start off with today's session. As you know, my name is Juliana. Yanipo and I'm master's in marketing and brand management in the course. I'm doing my master's in France. First, can I know if everybody knows Malayalam? Like, should I stick to English or something, or can I stick to Malayalam? Can you just put it on the chat section if any of you do not understand Malayalam? Okay, so I think since nobody's answering, ellarkum Malayalam ariyam alle. Okay, set. Now, cheriya introduction tharam, ende my own introduction. Njan ippum ende masters cheyana marketing and brand management in the course la France la Kedge Business School la I'm doing my masters. Idinu munne I did my bachelor's in engineering from Government Model Engineering College, Cochin. Anybody from MEC? Anybody from Model? Okay, maybe not. All right. So, like in between my college, like in bachelor's engineering, cheyidondirunna samayathu, njan ee IEEE, pinne njangade tech fest undu Excel, ingane idile ingante pala platforms il bayangara active aayirunnu. Adinu I kind of realized my passion towards marketing and management. അങ്ങനെ കോളേജിൽ വെച്ച് എഞ്ചിനീയറിംഗിന്റെ സമയത്ത് ചെയ്യേണ്ടിയിരുന്ന ഇന്റേൺഷിപ്പിൽ ഐ ജോയിൻ സൊമാറ്റോ. ഐ ഹോപ്പ് യു ഗൈസ് നോ സൊമാറ്റോ. സൊമാറ്റോ ഇസ് എ ഓൺലൈൻ ഫുഡ് ഡെലിവറി ആപ്പ്. സോ അവരുടെ ഒരു മാർക്കറ്റിംഗ് ഇന്റേൺ ആയിട്ട് ഐ ഗോട്ട് സെലക്ടഡ് ഇൻ മൈ തേർഡ് ഇയർ ഓഫ് എഞ്ചിനീയറിംഗ്. ആൻഡ് അവിടെ ഞാനൊരു മാർക്കറ്റിംഗ് ഇന്റേൺഷിപ്പ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഐ അണ്ടർസ്റ്റുഡ് ഓക്കെ, ദിസ് ഇസ് ദ തിങ് ഐ ലൈക്ക് ഡൂയിങ് ആൻഡ് ഐ ലൈക്ക് ഡൂയിങ് ദിസ് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഐ സ്റ്റാർട്ടഡ് മൈ ഓൺ കമ്പനി അപ്ടൗൺ. അപ്ടൗൺ ഇസ് ആക്ച്വലി എ ടീ ഷർട്ട് ബ്രാൻഡിംഗ് സ്റ്റാർട്ടപ്പ്. So college vachu thanne me and my friends started it because one, we wanted to know, you know, how a company is developing from scratch, enginaana oru company run cheyendathu anganthe korchu experience kittanum. Two, pocket money ku vendi, basically trip povanayitte parents ne depend cheyada trip povanayitte korchu pocket money venayirunnu. So idu rendum koodi ulla reethiyile nammal kore aalochichu nammal oru okay fine anganeyaani namukku cheyan pattuna karyam nu parney kaniyal ഒരു ഇങ്ങനത്തെ ഒരു കമ്പനിയാണ്. അങ്ങനെ നമ്മൾ ടീ ഷർട്ട് കസ്റ്റമൈസേഷൻ വെച്ച് സ്റ്റാർട്ട് ചെയ്തു. ഇപ്പൊ നമ്മളുടെ ടീ ഷർട്ട്സ് ആമസോണിൽ നമ്മൾ സെല് ചെയ്യുന്നുണ്ട്. സോ ദാറ്റ് വിത്ത് അപ്ടൗൺ. സോ അപ്ടൗൺ റൺ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഐ റിയലൈസ് ദാറ്റ് ഒരു എഡ്യൂക്കേഷണൽ സ്ട്രക്ചറൽ ബാക്ക്ഗ്രൗണ്ട് എനിക്ക് ആവശ്യമുണ്ട്. ബിക്കോസ് എഞ്ചിനീയറിംഗ് ആണ് ചെയ്തത്, അത് കഴിഞ്ഞിട്ട് ടോട്ടലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ബിസിനസ് ഫീൽഡിലോട്ടാണ് ഷിഫ്റ്റ് ആയത്. സോ ഡെഫിനറ്റ്ലി എനിക്കൊരു എഡ്യൂക്കേഷൻ വൈസ് നോക്കുമ്പോൾ ഒരു സ്ട്രക്ചറൽ ഒരു ഇത് വേണം എന്ന് എനിക്ക് തോന്നി. അങ്ങനെയാണ് മാസ്റ്റേഴ്സ് ചെയ്യാമെന്ന് തീരുമാനിച്ചിട്ട് ഇങ്ങോട്ട് പോകുന്നത്. സോ ദാറ്റ്സ് അബൌട്ട് മൈ ഇൻട്രൊഡക്ഷൻ. ഇനി ഞാൻ എന്റെ സ്ക്രീൻ ഒന്ന് ഷെയർ ചെയ്യാം. ജസ്റ്റ് ലെറ്റ് മീ നോ ഇഫ് യു ക്യാൻ സീ ഇറ്റ്. യാ ഓക്കെ, സംബഡി കൻ യു മേക്ക് മീ യുവർ ഹോസ്റ്റ് സോ ദാറ്റ് ഐ ക്യാൻ ഷെയർ മൈ സ്ക്രീൻ. So since this is digital marketing class, can I know if any of you are running a small business, or a cheriya online store ullavarundo, allengil thodangan aagraham ullavarundo, endigilum business cheyan aagraham ullavarundo, adho directly engineering? I suppose all of you are engineers, so ee engineering field in the marketing field ottu shift aan thalpiru ullavarundo ennu just in the chat section idan pattu, like just to know what if you are running a business, maybe enikku ningalde type of business ne vechittu korchu examples relate cheythu during the session parayan pattum. So if you guys are involved in any of the above, could you just put it in the chat section for me? If you are running a business, if you want to run a business, if you want to learn this subject, like why are you actually attending this session, and all other, if you can just put it on the chat section. Am I the host? Not yet. Okay.
Okay, I am the host now. Can you see my screen? Yes, screen is visible. Okay. Okay, second. So I'll just see if, okay. So there we go. അപ്പോ ഇനി എനിക്ക് സൂമിന്റെ ഇതൊക്കെ എടുക്കണമെങ്കിൽ ഞാൻ ഇതൊക്കെ ബാക്ക് അടിച്ച് പോകണം. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ യു ക്യാൻ ആസ്ക് മീ. ഐ വുഡ് അപ്രീഷിയേറ്റ് ഇഫ് ദിസ് ഇസ് ഇന്ററാക്റ്റീവ് സെഷൻ, ബിക്കോസ് ഞാൻ എപ്പോഴും ഇന്ററാക്റ്റീവ് ആയിട്ട് ലൈക് പാർട്ടിസിപ്പൻസ് ആയിട്ട് ഇന്ററാക്ട് ചെയ്തെടുക്കുന്നതാണ് എനിക്ക് താല്പര്യം. സോ ഇറ്റ് വുഡ് ബി റിയലി ഗ്രേറ്റ് ഇഫ് യു ഗൈസ് ക്യാൻ ഇന്ററാക്ട്, ഇഫ് യു ഗൈസ് ക്യാൻ ആസ്ക് മീ യുവർ ഡൗട്ട്സ്, ഇഫ് യു ഗൈസ് ക്യാൻ യുനോ ഐ ഹാവ് സം ആക്ടിവിറ്റീസ് ഫോർ യൂസ്, ഇഫ് യു ഗൈസ് ക്യാൻ വോളണ്ടിയർ ഇറ്റ് വുഡ് ബി ദി ബെസ്റ്റ്. So let's get started. So നിങ്ങൾ ചാറ്റിൽ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ അറിയില്ല, അതുകൊണ്ട് തന്നെ അൺമ്യൂട്ട് ചെയ്തിട്ട് യു ക്യാൻ സ്പീക്ക് അപ്പ്. സോ ഐ സ്റ്റോപ്പ് ആൻഡ് ഐ കം ബാക്ക് ടു സൂം. ഓൾ റൈറ്റ്, ഓക്കെ. സോ ദാറ്റ്സ് ഇറ്റ്. വിൽ സ്റ്റാർട്ട് ഓഫ് വിത്ത് ടുഡേസ് സെഷൻ. സോ ഐ ബി ടോക്കിംഗ് അബൌട്ട് ഡിജിറ്റൽ മാർക്കറ്റിംഗ്, നോട്ട് വെരി ഡീപ്. ഐ ബി ഇപ്പൊ ഞാൻ എൻ്റെ ഒരു പ്രസന്റേഷൻ ഉണ്ടാക്കിയിരിക്കുന്ന എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളൊരു സ്മോൾ സ്റ്റാർട്ടപ്പ് ഉള്ളൊരു ആളാണ്, നിങ്ങൾക്കൊരു ചെറിയ ഓൺലൈൻ സ്റ്റോർ ഉണ്ട്, അങ്ങനെയാണെങ്കിൽ എന്തൊക്കെയാണ് ഒരു ബേസിക് കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്, ആൻഡ് എന്തൊക്കെയാണ് ബേസിക്കലി ലൈക് ബേസിക് ആയിട്ട് നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് ടു ഇംപ്രൂവ് യുവർ ബിസിനസ്. സോ അതും അതിന്റെ കൂടെ ഞാനിപ്പം ബേസിക്കലി ഞാനത് എന്റെ ഇപ്പോഴത്തെ കോഴ്സ് മാർക്കറ്റിംഗ് ആൻഡ് ബ്രാൻഡ് മാനേജ്മെന്റ് ഞാൻ പഠിക്കുന്ന കോഴ്സ്, മാസ്റ്റേഴ്സ് പഠിക്കുന്ന കോഴ്സിൽ നിന്ന് ഞാൻ പഠിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, ഇന്റേൺഷിപ്പിന്റെ ആപ്ലിക്കേഷൻസിലും ഇന്റേൺഷിപ്പ് ചെയ്തതെന്നും വർക്ക് എക്സ്പീരിയൻസ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ടുള്ള എക്സാമ്പിൾസ് വെച്ചിട്ടാണ് ഞാൻ ഈ പ്രസന്റേഷൻ ഉണ്ടാക്കിയിരിക്കുന്നത്. സോ ഇറ്റ്സ് ക്വൈറ്റ് സിമ്പിൾ. Because we have to finish it within 1 hour. So that's how I have planned today's session. And these will be the contents. The first will be social media and communities. Obviously, social media land, you can't do digital marketing because social media is everything now. Then I'll be talking a little about digital commerce, then about paid ads, and then about Google business. So that's how I will be taking today's sessions. There is a flow. So social media. If you guys, I'll just give you 1 minute. Social media nu parayumbo endakkiyana ningala manasil aadyam varane ennallathu ningalkku on unmute cheditu parayamo, because njan ippa zoom lode thirichu vannu ningalku chat il idinengil angane cheyyam, njan zoom il thirichu varanam, but can one or two of you just say social media nu parayumbo what is that first thing that come to your mind? Just unmute and talk about it. Instagram, WhatsApp. Okay, Instagram, WhatsApp. Can I know your name, please? Because I can't see it. Arjun. Very good, Arjun, because you actually volunteered and you took this opportunity. That is really great. Thumbs up to you. Anyone else? Instagram, WhatsApp. No, WhatsApp. So anything else? Social media, what's the first thing that comes to your mind? Connection. Connection, brilliant. And what's your name? Hindu. Hindu, okay. Good, Hindu. So Arjun and Hindu, thank you very much for volunteering to speak up today. So social media, there are a lot of things that come to your mind. Connection, Instagram, Facebook, WhatsApp, Twitter, LinkedIn, lot of things. So, today, ellarum breathe in the social media lana. Adondu thanne it is very important. If you have a business, it is quite important to have your presence in the social media. ഇനിയും ആദ്യം ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് പല മീഡിയാസ് ഉണ്ട്. ഇപ്പൊ ട്വിറ്റർ ഉണ്ട്, ലിങ്ക്ഡിൻ ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്, ഇൻസ്റ്റാഗ്രാം ഉണ്ട്, വാട്സാപ്പ് ഉണ്ട്, അങ്ങനെ പല മീഡിയം ഓഫ് സോഷ്യൽ മീഡിയ ഉണ്ട്. അതിൽ ഏതാണ് നിങ്ങളുടെ ബിസിനസ്സിന് ഏറ്റവും ആപ്റ്റ് എന്നുള്ളതാണ് ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഫോർ എക്സാമ്പിൾ, ഇഫ് യു ഹാവ് ഹാൻഡ് ക്രാഫ്റ്റില് നമ്മൾ ഗിഫ്റ്റ്, ഹാൻഡ് മെയ്ഡ് ഗിഫ്റ്റ് ഉണ്ടാക്കുന്ന ഒരു ഓൺലൈൻ സ്റ്റോറാണ് നിങ്ങൾക്കുള്ളെങ്കിൽ, അതിന്റെ ഒരു പോർട്ടൽ അല്ലെങ്കിൽ അതിന്റെ ഒരു പ്ലാറ്റ്ഫോം ലിങ്ക്ഡിനിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ഉണ്ടാക്കിയിട്ട് വലിയ കാര്യമില്ല. ബിക്കോസ് നിങ്ങളുടെ കൺസ്യൂമേഴ്സ് എന്ന് പറയുന്നത് നോർമൽ ആൾക്കാരാണ്, ആൻഡ് ദോസ് പീപ്പിൾ ക്യാൻ ബി ഫൗണ്ട് ഓൺ ഇൻസ്റ്റാഗ്രാം. അപ്പം നിങ്ങളുടെ ഒരു മെയിൻ മാർക്കറ്റ് എന്ന് പറയുന്നത് ഇൻസ്റ്റാഗ്രാം ആണ്. സോ യു ക്യാൻ ഫോക്കസ് ഓൺ ഇൻസ്റ്റാഗ്രാം. ബട്ട് ഇഫ് യു ആർ എ കമ്പനി വെയർ ഇൻ യുവർ കമ്പനീസ് ക്ലയൻസ് ആർ ഡിഫറെന്റ് ബിസിനസ്സസ്, അപ്പൊ അല്ലെങ്കിൽ വേറെ വേറെ കമ്പനീസ് ആണ് നിങ്ങളുടെ ക്ലയന്റ് ആയിട്ട് വരുന്നെങ്കിൽ, ഇഫ് ഇറ്റ് ഇസ് എ ബി ടു ബി ബിസിനസ് ദാറ്റ് യുവർ ബിസിനസ് ടു ബിസിനസ് ബിസിനസ് ദാറ്റ് യു ആർ റണ്ണിങ്,
ദെൻ ഇൻസ്റ്റഗ്രാമിൽ നിങ്ങൾ ഉണ്ടാക്കിയത് കൊണ്ട് വലിയ എഫക്റ്റീവ് അല്ല. അപ്പൊ നിങ്ങൾ നോക്കേണ്ടത് ട്വിറ്റർ, ലിങ്ക്ഡിൻ പോലത്തുള്ള. ഇൻസ്റ്റഗ്രാം ഇസ് ഓൾസോ എഫക്റ്റീവ്, ഇറ്റ്സ് നോട്ട് ദാറ്റ് ഇറ്റ്സ് നോട്ട് ഓൾ എഫക്റ്റീവ്, ബട്ട് ലിങ്ക്ഡിൻ, ട്വിറ്റർ പോലത്തെയുള്ള കുറച്ചും കൂടി ഒഫീഷ്യൽ, കുറച്ചുകൂടി ഫോർമൽ ആയിട്ടുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് യൂസ് ചെയ്യുന്നതാണ് കുറച്ചുകൂടി ആപ്പ്. So the first and most important thing that you should understand is that social media nu parayunnathil pala medias undu ellam onnichu cheyanakkal ubari when you start off you have to prioritize first edana ethum koodal important and from that you have to you know like linkedin aan important engile linkedin il engenaana koodal develop cheyanu manasilakkitte develop cheedittu pinna baaki platforms lote poya madiyo. So I have mentioned a few reasons why your business needs to be on social media. The first one is your target group. But before, like what I said, you know, everybody breathes in social media. So engena poyalum ningalde target group avade aa social media il undu. They are ready to, you know, absorb the content that you are putting in there. So target group avade ulladu kondu enne ningalum avade undanu, allengi you will be missing out on a lot of customers. Second is brand presence. Ipo namakku oru saanam medikkanengilo, what we do, we google it, like, you know, you companyne patti nammal kettu, nammala companyne patti google edhi kittillengil chalappa nammal Instagram profile undo nokkum, Facebook page undo nokkum. Idakkeyanu oru sadharana manushan anusarichu idakkeyanu first step nu parayunnathu oru customerinte ee oru step aayi search cheyyu. Ee search ina samayathu ningalde company avade evadeyum illengil, ningalde brandinte presence avade illengil, there is no social proof, there is no proof that ee oru company authentic aayittu avade undu ennalladhu oru proof illa. So our brand presence allengil social proof in vendi you can use social media. Publicity. Now oru company start cheyumbum ee social media ka varunnathine munne, you know, companies used to run campaigns, they used to run television commercials, advertisements, they used to put billboards. Inganeyana oru company marketing allengil publicity cheyidondirunnathu. Pakshe ippum ee social media vannathu vechittu there are millions of people on social media. ഏറ്റവും എഫക്റ്റീവ് മാർക്കറ്റിംഗ് അല്ലെങ്കിൽ പബ്ലിസിറ്റി ക്യാമ്പയിൻ നടത്താൻ പറ്റുന്നത് നമുക്ക് സോഷ്യൽ മീഡിയയിലാണ്. സോ ദാറ്റ് ഈസ് അനദർ റീസൺ. ദ നെക്സ്റ്റ് വൺ ഇസ് കസ്റ്റമർ എൻഗേജ്മെന്റ്. നിങ്ങൾ ഇപ്പൊ നിങ്ങൾക്കൊരു വെബ്സൈറ്റ് ഉണ്ട് ബട്ട് സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഇല്ല, അപ്പൊ നിങ്ങൾ കസ്റ്റമേഴ്സായിട്ട് എൻഗേജ് ചെയ്യുന്നത് എങ്ങനെയാണ്? ഇറ്റ്സ് ക്വൈറ്റ് ഡിഫിക്കൾട്ട്. യു മൈറ്റ് ബി എൻഗേജിംഗ് ത്രൂ ഇമെയിൽസ്, യു മൈറ്റ് ബി എൻഗേജിംഗ് ത്രൂ SMSs, ബട്ട് ആ ഇമെയിൽസിന് റിപ്ലൈ തരാനോ അല്ലെങ്കിൽ SMSന് റിപ്ലൈ തരാനോ ഒരു കസ്റ്റമറിന് അത്രയും എന്താ പറയാ, അത്രയും ഇൻട്രസ്റ്റ് തോന്നത്തില്ല. സോ ഒരു സോഷ്യൽ മീഡിയ പേജ് ഉണ്ടെങ്കിൽ നിങ്ങളൊരു പ്രോഡക്റ്റ് മേടിച്ചൊരു കസ്റ്റമറിന് ഒരു ഫീഡ്ബാക്ക് തരണം. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഒരു കോസ്മെറ്റിക് പ്രോഡക്റ്റ്, ആ കോസ്മെറ്റിക് പ്രോഡക്റ്റ് യൂസ് ചെയ്തൊരു കസ്റ്റമർ റിസൾട്ട് കണ്ടു, ആ റിസൾട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് ഇമെയിൽ അയക്കാൻ എന്തായാലും അവർക്ക് ഒരു വലിയ താല്പര്യം ഉണ്ടാവില്ല. ഇമെയിൽ അയച്ചിട്ട് ഞാൻ ഇങ്ങനെ റിസൾട്ട് കണ്ടു, ഇതാണ് എന്റെ ബിഫോർ, ഇതാണ് എന്റെ ആഫ്റ്റർ, എന്റെ മൗത്ത് കുരുവെല്ലാം പോയി എന്ന് പറഞ്ഞിട്ട് ഒരു ആഫ്റ്റർ ഇമേജ് ഒക്കെ വെച്ചിട്ട് ഒരു ഇമെയിൽ അയക്കാൻ എന്ന് പറഞ്ഞാൽ ഇറ്റ്സ് ഓൾമോസ്റ്റ് 95% ഇമ്പോസിബിൾ ഫോർ എ പേഴ്സൺ ടു ഡു ദാറ്റ്. But instead, if you have a social media platform, it is very easy for your customers to interact with you. It's very easy, you know, if I find the result, I'll be like, just take that page and I just DM them, you know, thank you so much for giving me this product, you know, it was very effective on my face. And all that easy, look, customer interaction, customer engagement, feedback return, very important on social media. And the other one is customers. So as I said before, the target group customers okke avade undu. So basically ningal social media illengil ningala competitors na avade or add on advantage aanu to get your customers. Now talking about branding, having a social media platform is very important, but when you start a brand, adine brand endana ethum kool important, ningalde brand should stand out, adine vendi you should do branding. That is one of the most important thing that you have to do when you're doing when you're running a business. So digital branding engena cheya, the first one is you should have a brand identity, allengil a visual brand identity I would say. Now when you see red color, oru ipo njan ivada coca cola ide oru video, like the coca cola ide page aanu, this is their Instagram page, all right. Ipo idu kandappam ningalku endengilum insights thonnyo, like can some of you just say endengilum, like coca cola as a brand, as a very smart brand, avare Instagram page la avare endengilum reethil or uniformity varthittundo allengil endengilum avarku endengilum special undo about this page nalladu, can any of you, like aarkengilum manasilayo? Ma'am, they have focused on a particular color. Yes, right. That's okay. What's your name? Ma'am, Pranav Satish.
Pranav Satish, brilliant. So that's the thing, you know, brand identity and visual brand identity. If we see a can in red color, we will assume it's Coca-Cola, even if it's not, you know. If we see a sandals with three stripes in it, even if it's Adidas, we'll think it's Adidas. So that is the power of brand identity. Appo nammal oru brand thodangi, nammal oru company, oru business thodangi, adinu oru logo undu. ആ ലോഗോയ്ക്ക് ഒരു കളർ ഉണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളുടെ ബ്രാൻഡിനെ ബ്രാൻഡിന്റെ തീം അനുസരിച്ച് സറൗണ്ട് ആയിട്ടുള്ള കുറച്ച് കളേഴ്സ് ഉണ്ടായിരിക്കും. ഇഫ് യു ഫോക്കസ് ഓൺ ദോസ് കളേഴ്സ്, അല്ലെങ്കിൽ ഇഫ് യു ഫോക്കസ് ഓൺ ദോസ് പാറ്റേൺസ് ത്രൂ ഔട്ട്, അല്ലെങ്കിൽ എല്ലാത്തിലും അത് വരണം എന്നല്ല. ഇപ്പൊ ഇതിൽ നോക്കുവാണെങ്കിൽ റെഡ് കളർ എല്ലാ പോസ്റ്റേഴ്സിനും ഇല്ല, ലൈക് നിർബന്ധമായിട്ട് കുറെ റെഡ് എല്ലായിടത്തും റെഡ് വരണം എന്നല്ല. പക്ഷെ ഇൻഎഫക്റ്റീവ് നോക്കുമ്പം അവരുടെ ലോഗോയിലുള്ള കൊക്കക്കോളയുടെ റെഡ്, ആ ഒരു പെർട്ടിക്കുലർ റെഡ് ഇസ് ദെയർ എവ്രിവെയർ. അത് മാത്രമല്ല, ലൈക് കൊക്കക്കോള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫൺ ഡ്രിങ്ക് ആണ്. ലൈക് എപ്പോഴും നമ്മൾ കൊക്കക്കോളയുടെ ഒരു അഡ്വർടൈസ്മെന്റ് എടുത്തു കഴിഞ്ഞാൽ അവരുടെ ഒരു തീം എന്ന് പറയുന്നത് ഒരു കൂൾ ഷിൽ ആ ഒരു വൈബാണ് അവരുടെ ഒരു തീം. അതുകൊണ്ട് തന്നെ അവരുടെ പോസ്റ്റേഴ്സ് എല്ലാം ആ ഒരു ഫീലാണ്, അതായത് ഒരു ചിൽ ഫീലാണ്. ഇപ്പൊ റെഡ് കളറിനെ നമുക്ക് പലതരത്തിൽ മാനിപ്പുലേറ്റ് ചെയ്യാം. റെഡ് ക്യാൻ ബി സ്കേറി, റെഡ് ക്യാൻ ബി റൊമാൻറ്റിക്, അങ്ങനെ പല തലത്തിലും നമുക്ക് ഈ റെഡ് കളറിനെ നമുക്ക് ഇത് ചെയ്യാം, പ്രസന്റ് ചെയ്യാം. പക്ഷെ ഇവിടെ കൊക്കക്കോള ആസ് എ ബ്രാൻഡ് അവരുടെ പേജ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വി ഗെറ്റ് ദറ്റ് ഫീൽ ഓഫ് യു നോ വാട്ട് ദിയർ ട്രൈങ്, വാട്ട് ദിയർ കമ്പനീസ് തീം ഇസ്. അവരുടെ കമ്പനി ഭയങ്കര ചിൽ കൂൾ ആയിട്ടുള്ള ഒരു കമ്പനിയാണ്, അത് നമുക്ക് അവരുടെ പോസ്റ്റേഴ്സ് തന്നെ മനസ്സിലാവും. സോ നമ്മളുടെ ഒരു ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ടാക്കുമ്പോൾ, അല്ലെങ്കിൽ എന്തോ ആയിക്കോട്ടെ, എന്ത് ക്യാമ്പയിൻ ആണെങ്കിലും എന്ത് ചെയ്താലും ഡിജിറ്റലി ചെയ്യുമ്പോൾ അതിനൊരു സെറ്റ് ഓഫ് റൂൾസ് ഉണ്ട്. അത് ആ റൂൾസ് ആർ, വൺ ഇസ് ആ ഒരു ബ്രാൻഡ് ഐഡന്റിറ്റി. അപ്പൊ നമ്മുടെ ഒരു ബ്രാൻഡിന് ഒരു മൂന്ന് കളേഴ്സ് സെറ്റ് ചെയ്യുക, ഫോണ്ട് ഒരു രണ്ട് മൂന്ന് ഫോണ്ട്, എല്ലാ പോസ്റ്റിനും വേറെ വേറെ ഫോണ്ട് ഇടുന്നേക്കാൾ ഉപരി ഒരു രണ്ടോ മൂന്നോ ഫോണ്ട് വെച്ചിട്ട് ഫിക്സ് ചെയ്യുക. സോ ദാറ്റ് യു നോ യു ഇൻ എഫക്റ്റീവ് നോക്കുമ്പോൾ നിങ്ങളൊരു 100-150 പോസ്റ്റ് ഇടുമ്പോഴേക്കും നിങ്ങളുടെ പോസ്റ്റുകൾ ഒരു യൂണിഫോമിറ്റി ഉണ്ടാവും. അപ്പം നിങ്ങളുടെ പോസ്റ്റ് ഫോർ എക്സാമ്പിൾ ബ്ലൂ കളറാണ്, ബ്ലൂ കളറിലൊരു ബ്ലൂ, ലൈറ്റ് ബ്ലൂ, വൈറ്റ്, ഈ ഒരു മൂന്ന് ഷെയ്ഡ്സ് ആണ് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്. ആൻഡ് നിങ്ങൾക്ക് ഒരു സെറ്റ് ഓഫ് പാറ്റേൺ ഉണ്ട്, ഒരു സെറ്റ് ഓഫ് ഫോണ്ട് ഉണ്ട്. അപ്പൊ ആ ഒരു ബ്ലൂ കാണുമ്പം, എനിക്ക് ബ്ലൂ എന്ന് പറഞ്ഞപ്പോ തന്നെ, ഐ ഡോണ്ട് നോ ഇഫ് യു ഗൈസ് നോ, ദർ ഇസ് എ ഇൻസ്റ്റഗ്രാം പേജ് കോൾഡ് യെല്ലോ ക്ലബ്. യെല്ലോ ക്ലബ് കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞൊരു പേജ് ഉണ്ട്. അത് ബേസിക്കലി അവർ ആൾക്കാരുടെ മെന്റൽ ഹെൽത്തിന് വേണ്ടി വർക്ക് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. സോ അവരുടെ പേജ് എടുത്തു കഴിഞ്ഞാൽ കുറെ ബ്ലൂ ആൻഡ് യെല്ലോ ആണ്. ഇപ്പൊ ഞാൻ ബ്ലൂ എന്ന് പറഞ്ഞപ്പോ തന്നെ, ദിസ് ഇസ് നോട്ട് പ്രിപ്പയർഡ്, ഓക്കെ, ലൈക് ഇപ്പൊ ഞാൻ ബ്ലൂ എന്ന് പറഞ്ഞപ്പം എനിക്ക് എന്റെ മനസ്സിൽ ആദ്യം വന്ന പിക്ചർ യെല്ലോ ക്ലബ് ആണ്. സോ ദാറ്റ് ഇസ് എ പവർ ഓഫ് ബ്രാൻഡ് ഐഡന്റിറ്റി. ആ ഒരു ബ്രാൻഡിങ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാം വേറെ വേറെ കളർ ചെയ്ത കുഴപ്പമില്ല എന്നല്ല, പക്ഷേ കുഴപ്പമുണ്ടെന്നല്ല, ബട്ട് ഒരു പാറ്റേൺ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ആ പാറ്റേൺ പെട്ടെന്ന് വേറെ എവിടെയെങ്കിലും കാണുമ്പോൾ ഒരു സാധാരണ മനുഷ്യനനുസരിച്ച് അവർക്ക് നിങ്ങളുടെ ബ്രാൻഡിന് ഓർമ്മ വരും. അതിലേക്ക് ഒരു ഒരു ആളുടെ ഒരു സൈക്കോളജിയിൽ ഒരു അൺകോൺഷ്യസ് മൈൻഡിൽ കിടക്കുന്ന ഒരു കാര്യം, ഇപ്പൊ യെല്ലോ ക്ലബ് എന്നുള്ളൊരു കമ്മ്യൂണിറ്റി ഞാൻ കൂടിപ്പോയൊരു 4 തവണ അവരുടെ പേജ് എടുത്തിട്ടുണ്ടാവും. ഇതിങ്ങനെ ഒരു 4 പോസ്റ്റുകളിൽ ഞാനിപ്പോ ഒരു 2 വർഷമായിട്ട് അവർ ഫോളോ ചെയ്യുന്നുണ്ട്, ഒരു 4 പോസ്റ്റുകളായിരിക്കും ഞാൻ അവരുടെ എടുത്തിട്ടുണ്ടാവുക. പക്ഷെ ഞാൻ അവരുടെ ഈ ബ്ലൂ യെല്ലോ ആണെന്നുള്ളത് ഞാൻ സൂക്ഷിച്ചു നോക്കിയിട്ടൊന്നുമില്ല, പക്ഷെ അത് എന്റെ അൺകോൺഷ്യസ് മൈൻഡിൽ കിടക്കുകയാണ്, യുനോ യെല്ലോ യെല്ലോ ക്ലബ് ബ്ലൂ യെല്ലോ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഞാൻ ബ്ലൂ എന്ന് പറഞ്ഞപ്പോ എനിക്കത് ഓർമ്മ വന്നു. സോ ദാറ്റ് ഈസ് ദി പവർ ഓഫ് ബ്രാൻഡിങ്, ദാറ്റ് ഈസ് ദ പവർ ഓഫ് ഹാവിംഗ് എ വിഷ്വൽ ബ്രാൻഡ് ഐഡന്റിറ്റി. സോ ഇഫ് യു ഗൈസ് ആർ റണ്ണിംഗ് എ കമ്പനി, ഇഫ് യു ഗൈസ് ആർ റണ്ണിംഗ് ഓൺലൈൻ സ്റ്റോർ, ഇറ്റ് ഈസ് വെരി ഇമ്പോർട്ടന്റ് ദാറ്റ് യു മെയിൻറ്റെയിൻ എ പാറ്റേൺ. സോ ഫിക്സ് ഓൺ 3 colors, fix on 2 fonts, fix on a particular theme of related to your brand. If it is like, you know, fun theme, appo fun theme anengil ella post il oru fun element kondu vara, ella post il illengil majority of the post il oru fun element kondu vara. So in effective nokkum, there is a uniformity. Now second one is humanize your brand. Now what do you mean by humanize your brand? Oru art store nadathunna oralku venengil avaru varikkunna padathinte photo eduthittu chumma post cheyya, allengil avarku aa product ingane pidichittu, so guys, I made this product, so it is particularly euro alchemy and undaki product aanu, and inganeyana ee product inde working nokka parnittu thoranna kaanikkam adey ente ingane parayam njan itra nera eduthu reels pole allengi chodiya oru video pole oru 15 20 seconds oru video pole itra nera eduthittana njan product undaki. I would love to know your feedbacks in the comment section nu parnittu oraalu video eduthittu iduvaanu. Appo chumma photo eduthittu itta aalkaano, itta aalde post naano, അല്ലെങ്കിൽ ഒരു ഹ്യൂമനൈസ്ഡ് എലമെന്റ്, അല്ലെങ്കിൽ ഒരു ഹ്യൂമൻ എന്താ പറയുക, ഒരു ഒരു ലിവിംഗ് പേഴ്സൺ, അതായത് ഞാൻ ഒരു ഒരു പേഴ്സൺ ഇസ് ദെയർ, ലിവിംഗ് പേഴ്സൺ, ഹ്യൂമൻ ഇസ് ദെയർ, ആൻഡ് ദേ ആർ ടെലിംഗ് സംതിങ്, ആ പോസ്റ്റിനായിരിക്കും കൂടുതൽ റീച്ച്. അക്കോർഡിംഗ് ടു ദ സ്റ്റാറ്റിസ്റ്റിക്സ് ഒബ്വിയസ്ലി കൂടുതൽ റീച്ച് ഹ്യൂമനൈസ്ഡ് പോസ്റ്റിനാണ്, ബിക്കോസ് ആൾക്കാർക്ക് ഒരു
അതായത് ആ ഒരു പേഴ്സണെ കാണുമ്പോ തന്നെ ഓ ദേ ആർ സീയിങ് സംതിങ് അപ്പം നോക്കും എന്തായിരിക്കും പറയുന്നത് ഓ ഇത്രയും നേരം എടുത്താണല്ലോ ഇത് ചെയ്തത് ഓ ഇങ്ങനെയാണല്ലേ ആ ഒരു പ്രൊഡക്റ്റിന്റെ വർക്കിംഗ് വണ്ടർഫുൾ അപ്പൊ അവർക്ക് തന്നെ ഒരു ലൈക്കിങ്നെസ് അവർക്ക് തന്നെ ഒരു ഒരു എന്താ പറയാ ദിൽ ഫീൽ അറ്റാച്ച്ഡ് ടു യുവർ ബ്രാൻഡ് ഇഫ് യു ദിസ് മീറ്റിംഗ് നൗ ഹാസ് അൺലിമിറ്റഡ് മീറ്റിംഗ്സ് മിനിറ്റ്സ് ഓക്കെ ഓക്കെ ഐ ജസ്റ്റ് ഗോട്ട് എ പോപ്പ് അപ്പ് നൗ Anyways, so humanizing your brand is very important because angana cheyumbum aalkarku korchum kodi or attachment thonum towards your post angana namaku korchum kodi reach kittu so adin or example aayittu I don't know if you guys know Sana Khader Zanist she is one of the person she was in IEEE she is she's known among a lot of people from engineering college in IEEE in the idayil arayappadunna oru aalaneyanu Zanist one thing that I find very peculiar about her Instagram page is that even she is a person who you know who makes artistic handmade gift and dakkaraana but the reach that her Instagram page has is great and that is because her posts are fully humanized ella postum she is there you know she's talking to people she's talking to her followers it's like her followers feel that they're part of her family so that is how important it is to humanize your brand but you can refer her page if you want to know what I meant by humanizing your brand now the last one is focus on building a community why I would say is that idu njan korche endi masters nu padicha korche karyangala to so I'll elaborate on that but focus on building a community means oru community da bhaga aagumbum community is more like a family appam rather than you putting your product in front of the customers and saying see this is my product you can buy it if you pay this amount and this is what you get in the parana kaluburi if they feel that they are part of your family if they feel that you've made this product for them because it's going to be very effective for them you know nammal ipo family members engane irikku ipo nammal oru company thodangi kaiyna nammada family members act like I would say nammada family members nammada friends act like our employees right they act like our marketing team because ഇപ്പൊ എന്റെ ഞാനൊരു ടീഷർട്ട് കമ്പനി തുടങ്ങി എന്റെ അപ്പൻ എവിടെ ചെന്നാലും ടീഷർട്ട് എന്ന് കേട്ട എന്റെ അപ്പൻ അവിടെ തിരിഞ്ഞിട്ട് ഓ എന്റെ മോൾക്ക് ടീഷർട്ട് കമ്പനി ഉണ്ട് കേട്ടോ എന്ന് പറയും അപ്പോ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് എന്ന് പറയുന്നത് നമുക്ക് ഫ്രീ പബ്ലിസിറ്റി തരുന്ന ട്രൂ ഫ്രണ്ട്സ് എന്ന് പറയുന്നത് നമുക്ക് ഫ്രീ പബ്ലിസിറ്റി തരുന്ന ഒരു ബഞ്ച് ഓഫ് ആൾക്കാരാണ് സോ ഇഫ് യു ബിൽഡ് എ കമ്മ്യൂണിറ്റി യുവർ കസ്റ്റമേഴ്സ് ഫീൽ ദാറ്റ് ദേ ആർ പാർട്ട് ഓഫ് യുവർ ഫാമിലി ആൻഡ് ദേ വിൽ ഗെറ്റ് യു കെൻ കൺവേർട്ട് ദം ഈസിലി into you know by they can give you free publicity easily so that is the power of building a community so I'll talk about how you have to build a community there are certain steps that you got to follow and after this maybe we will do a small activity so first one when you're building a community is so I'm going to talk about let's take a case okay it's a real case it's a real company like this but I'm not taking the company's name I'm not taking the person's name so it's a case okay there's this girl who likes cosmetics who does you know cosmetics as in makeup who likes to you know avare thana cheri cheri DIYs vechittu korcha skin products undakkan ishtulla oru aalana skin ne kore adhigam ishtapadunna oru aalana adondu thanne oru cosmetic brand thodanganunnund ബട്ട് ഒരു കോസ്മെറ്റിക് ബ്രാൻഡ് വെറുതെ അങ്ങോട്ട് തുടങ്ങി കഴിഞ്ഞാൽ അത്രയും എഫക്റ്റീവ് ആയിരിക്കില്ല ബിക്കോസ് ഒരു കോസ്മെറ്റിക് ബ്രാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ഒത്തന്റിക് ആണെങ്കിൽ മാത്രമേ ആൾക്കാർ ഇത് ചൂസ് ചെയ്യത്തുള്ളൂ ബിക്കോസ് ഈ മുഖത്ത് അപ്ലൈ ചെയ്യുന്ന സാധനമാണ് അത് ഒരു തീരെ വിശ്വാസമില്ലാതെ അവർക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല ഇപ്പൊ ചുമ്മാ ഒരു കമ്പനി തുടങ്ങിയെന്ന് വിചാരിച്ചിട്ട് ഒരാൾ മേടിച്ച് മുഖത്ത് അപ്ലൈ ചെയ്ത് മുഖം കത്തിപ്പോയി കഴിഞ്ഞാൽ യു നോ നോബഡി ഈസ് റെസ്പോൺസിബിൾ ഫോർ ദാറ്റ് സോ അതുകൊണ്ട് തന്നെ ഒരു കോസ്മെറ്റിക് ബ്രാൻഡ് തുടങ്ങുക എന്നുള്ളത് ഇസ് നോട്ട് എൻ ഈസി ടാസ്ക് So what she thought is of building a community first. Now, how did she build her community? First, she had to understand her target group. Now, what is her target group like? Her target group are people who love skin, who love to look beautiful, people with skin problems, who wants healthy skin. Appa anganathe interest ulla maybe 18 plus. Aadhim age group nokkam. Age group nokkuvaanengil 18 to oru ഇപ്പോഴത്തെ ഒരു കാലത്ത് എവറിബഡി യൂസസ് കോസ്മെറ്റിക് പ്രോഡക്ട്സ് മേക്കപ്പ് ആൻഡ് ക്രീംസ് ബട്ട് യെസ് നമുക്കൊരു മെജോറിറ്റി ആൾക്കാർ നോക്കുവാണെങ്കിൽ ഒരു 18 to 45 ഏജിലുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഒരു 50 ആ ഒരു വർക്കിംഗ് ക്ലാസ് എസ്പെഷ്യലി ബിക്കോസ് ഡേ ടു ഡേ അവർ വർക്കിന് പോകും ദേ ഹാവ് ടു ലുക്ക് ഗുഡ് അതുകൊണ്ട് തന്നെ ആ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാർ കൂടുതലും ഒരു ടാർഗറ്റ് ഗ്രൂപ്പിൽ വരും ജെൻഡർ നോക്കുവാണെങ്കിൽ ബോത്ത് ഫീമെയിൽ ആൻഡ് മെയിൽ നൗ ഇഫ് ഷീസ് പ്ലാനിങ് ഓൺ ഫോക്കസിങ് ഓൺ ഫീമെയിൽ ഓക്കെ ജസ്റ്റ് ഫുഡ് ഫീമെയിൽ
any our interest. Our interest will be skincare. Skincare chala samayam DIYs ok cheyyunnu just on the weekends le pamper cheyan avare thane pamper cheyanayittu people do DIY. So people who like to pamper themselves on during weekends. So angante chala chala interestukal undu. So an interestukal ok note down cheya. So idana oru ideal target group ne demography nu parayunnathu age, gender, interest. Ee moonu karyangal in depth il manasilakka target group inde. Now next is, what can you deliver to your target group? Now, what can you deliver to your target group? Interest namukku ariyam. Interest is the first one. People who loves to have beautiful skin. Appam avare sambandhichu namukku endukku deliver cheyyam. Namukku avarku like ee oru pullikari oru community thodangumbum venengil korchu reviews idam. Cosmetic products, pala cosmetic products inde reviews idam. Ee product nalladana. Ingenthe type of skin ullavarku ingenthe product aanu nalladu. Ini korchu DIYs idam. Ingane cheyyuvaanengil acne ullavarku nalladana. അങ്ങനെ കുറച്ച് ഈ ഇൻട്രസ്റ്റിന് താല്പര്യം ഈ ഇൻട്രസ്റ്റുകളുള്ള ലൈക്ക് ആ ഒരു പെർട്ടിക്കുലർ ഇൻട്രസ്റ്റിന് അലൈൻഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഈ പുള്ളിക്കാർക്ക് ഈ കമ്മ്യൂണിറ്റിയിലൂടെ ഡെലിവർ ചെയ്യാം ടു ദ ടാർഗറ്റ് ഗ്രൂപ്പ്. സോ അതുകൊണ്ട് തന്നെ ആ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരെ കൂടുതലും ആ പേജ് ഇങ്ങനെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കും, കൂടുതലും ആ കമ്മ്യൂണിറ്റിയിൽ ചേരും. ബിക്കോസ് അവരെ സംബന്ധിച്ച് ഷീസ് പുട്ടിങ് എ ലോട്ട് ഓഫ് കണ്ടന്റ് വിച്ച് ഈസ് യൂസ്ഫുൾ ഫോർ ദം. അപ്പൊ ദി വിൽ ഓൾസോ കം. നൗ ഷീ കൻ മേക്ക് ഇറ്റ് ഇൻട്രാക്റ്റീവ്. ഷീ കൻ ആസ്ക് പീപ്പിൾ, യു നോ, നിങ്ങൾക്ക് എന്തെങ്കിലും ഈ ഒരു DIY ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും എഫക്റ്റീവ് ആണെങ്കിൽ കമന്റ് ചെയ്യുക. അപ്പൊ കമന്റ് ചെയ്യുമ്പം ഇപ്പൊ എന്തെങ്കിലും എനിക്ക് ഇങ്ങനത്തെ സ്കിൻ ആയിരുന്നു, ഈ ഡിഎവ എനിക്ക് അത്രയും യൂസ്ഫുൾ ആയിരുന്നില്ല എന്ന് പറയുമ്പോൾ അവിടെ ഒരു ഡിസ്കഷൻ വരുന്നുണ്ട്. സോ ഒരു കമ്മ്യൂണിറ്റി ആകുമ്പോഴേക്കും ആൾക്കാർക്ക് ഒരു ഡിസ്കഷൻ ഉള്ള ഒരു സ്പേസും കൂടിയാണ്. ഇനി ഞാൻ അവിടെ റിച്വൽ എന്ന് പറഞ്ഞൊരു സാധനം ഇട്ടിട്ടുണ്ട്. ഈ റിച്വൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യുമ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു റിച്വൽ എന്ന് പറഞ്ഞാൽ റിപ്പീറ്റേറ്റീവ് ആക്ടിവിറ്റീസ് ആണ് ഈ റിച്വൽ എന്ന് പറയുന്നത്. സോ ഫോർ എക്സാമ്പിൾ ഒരു കോമ്പറ്റീഷൻ നടത്താം, മേ ബി ലൈക്ക് എവറി 2 മന്ത്സ് ആ ഒരു കമ്മ്യൂണിറ്റിയിലുള്ള ഒരു കോമ്പറ്റീഷൻ നടത്താം. സോ കോമ്പറ്റീഷൻ നടത്തണമെങ്കിൽ ഒബ്വിയസ്ലി ഇപ്പൊ ഈ കോസ്മെറ്റിക് റിലേറ്റഡ് കമ്മ്യൂണിറ്റി ആണെങ്കിൽ അല്ലെങ്കിൽ സ്കിൻ കെയർ റിലേറ്റഡ് കമ്മ്യൂണിറ്റി ആണെങ്കിൽ കോമ്പറ്റീഷൻ ഷുഡ് ബി അലൈൻഡ് വിത്ത് ദ ഇൻട്രസ്റ്റ് അഗെയിൻ ഓഫ് ദ ടാർഗറ്റ് ഗ്രൂപ്പ്. ഇപ്പൊ ചുമ്മാ ഒരു കോമ്പറ്റീഷനിൽ എന്താ പറയാ, നിങ്ങളുടെ ബെസ്റ്റ് ട്രാവൽ വീഡിയോ അപ്ലോഡ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ട്രാവൽ വീഡിയോയും സ്കിന്നും ആയിട്ട് യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ടാർഗറ്റ് ഗ്രൂപ്പിലുള്ള അല്ലെങ്കിൽ ആ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർക്ക് വലിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നില്ല. പക്ഷെ അതിലും ഉപരി ലൈക്ക് നമ്മുടെ ടാർഗറ്റ് ഗ്രൂപ്പിൽ നമ്മൾ പറഞ്ഞിരുന്നു കോസ്മെറ്റിക് മേക്കപ്പ് ഇഷ്ടപ്പെടുന്നവരായിരിക്കണം എന്ന്. അപ്പൊ മേ ബി ഒരു എന്തെങ്കിലും ഒരു പെർട്ടിക്കുലർ തീമില് എന്തെങ്കിലും ഒരു മേക്കപ്പ് ആർട്ട് ചെയ്തിട്ട് ഫോട്ടോസ് അപ്ലോഡ് ചെയ്യുക, അങ്ങനത്തെ ഒരു കോമ്പറ്റീഷൻ വെക്കുവാണെങ്കിൽ കുറച്ചും കൂടി നമ്മുടെ ടാർഗറ്റ് ഗ്രൂപ്പിൽ അലൈൻഡ് ആയിരിക്കും. സോ ഒരു എവറി 2 മന്ത്സ് കോമ്പറ്റീഷൻ വെക്കാം, അതൊരു റിച്വൽ ആകാം. ഇനി എവറി ഫ്രൈഡേ ആ ഒരു കമ്മ്യൂണിറ്റിയിൽ ഒരു വീക്കെൻഡ് പാമ്പറിങ് അല്ലെങ്കിൽ ഒരു വീക്കെൻഡ് പാക്കേജ് എന്ന് പറഞ്ഞിട്ട് ഒരു വീക്കെൻഡ് പാമ്പറിങ് DIY വീഡിയോ ഇടും എന്ന് വിചാരിക്കുക. അപ്പം അങ്ങനെയാകുമ്പോഴേക്കും ഞാനിപ്പോൾ ആ ഒരു കമ്മ്യൂണിറ്റിയുടെ മെമ്പർ ആണെങ്കിൽ എവറി ഫ്രൈഡേ ഞാൻ ചിലപ്പോൾ ആ കമ്മ്യൂണിറ്റി എടുത്ത് നോക്കും, അല്ലെങ്കിൽ ആ ഒരു പേജ് എടുത്ത് നോക്കും. സോ ദാറ്റ് വീക്കെൻഡിൽ ഞാൻ എന്ത് DIY ആണ് യൂസ് ചെയ്യേണ്ടത്, എന്ത് വീഡിയോ ആണ് അവർ ഇട്ടേക്കണേന്ന് അറിയാനായിട്ട് ഞാൻ ചിലപ്പോൾ ആ പേജ് എടുത്ത് നോക്കും. അപ്പോൾ അവിടെ ഒരു യുനോ ഒരു ഇൻട്രാക്ഷൻ വരുന്നുണ്ട്. സോ റിച്വൽ എന്ന് പറഞ്ഞാൽ റിപ്പീറ്റേറ്റീവ് ആക്ടിവിറ്റീസ് വിച്ച് ക്യാൻ ബി ഹെൽപ്ഫുൾ ഫോർ ആ ടാർഗറ്റ് ഗ്രൂപ്പ്. സോ ദാറ്റ് ഇസ് വൺ. ഇനിയും നെക്സ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ റിച്വൽസ് ഒക്കെ ചെയ്യുന്നുണ്ട്, എല്ലാം റിപ്പീറ്റേറ്റ് കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മൾ കുറെ കാര്യങ്ങൾ നമ്മുടെ ടാർഗറ്റ് ഗ്രൂപ്പിന് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ കോമ്പറ്റീഷൻസ് അങ്ങനെ കുറെ നടത്തി നമ്മളൊരു കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്തു. അപ്പോൾ ആ കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്തപ്പം അതൊരു ഫാമിലി ആയി. ആ ഫാമിലി ആയപ്പോഴേക്കും ഈ കമ്മ്യൂണിറ്റി ആരാണോ ഡെവലപ്പ് ചെയ്തത് അവരിലൊരു ട്രസ്റ്റ് ഉണ്ട്. ആ ഒരു കമ്മ്യൂണിറ്റി മെമ്പേഴ്സിന് ഒരു ഫാമിലി മെമ്പേഴ്സിന് ഒരു ട്രസ്റ്റ് ഉണ്ട്. ലൈക്ക് ദീരു ആൾ പറയുന്ന കാര്യങ്ങൾ ഭയങ്കര ഒത്തന്റിക് ആണ്, ഇയാൾ പറയുന്ന റിവ്യൂസ് ഭയങ്കര റിയൽ ആണ്, ഇയാൾ തരുന്ന DIYs ഇയാൾ തരുന്ന റെമഡീസും ഭയങ്കര എഫക്റ്റീവ് ആണ്. സോ അങ്ങനെ ഒരു ട്രസ്റ്റ് ബിൽഡപ്പ് ആയി ത്രൂ ഔട്ട് ദി മന്ത്സ്. ഇനിയാണ് നെക്സ്റ്റ് സ്റ്റേജ്, ഹൗ ടു മോണിറ്റൈസ് ദ സർവീസ്. ഇനിയും പയ്യെ പയ്യെ ഇത് മോണിറ്റൈസ് ചെയ്യുക, പയ്യെ പയ്യെ ചെറിയ ചെറിയ സ്വെൽഫ് ആയിട്ടുള്ള പ്രോഡക്ട്സ് എടുക്കുക. സോ ഇങ്ങനെ പറയാം, ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ലൈക്ക് ഞാൻ ഈ വീഡിയോ ഇട്ടപ്പം കുറെ പേര് പറഞ്ഞു ഭയങ്കര എഫക്റ്റീവ് ആയിരുന്നു എന്ന്. അപ്പൊ ഞാൻ അതിനൊരു പ്രോഡക്റ്റ് ആയിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്, ഇതിന് ഇങ്ങനെയൊക്കെയാണ് ടെസ്റ്റിമോണിയൽസ്, ഇത്രയും പേര് ഇതിനെ പറ്റി ഫീഡ്ബാക്ക് പറഞ്ഞിട്ടുണ്ട്. സോ ഇഫ് യു ഗൈസ് വോണ്ട് ഇറ്റ് യു ക്യാൻ ബൈ ഇറ്റ്, ഇറ്റ്സ് ദയർ അവൈലബിൾ എന്ന് പറഞ്ഞിട്ട് ഇടാം. അപ്പോൾ വൺ ബൈ വൺ ഒരു പ്രോഡക്റ്റ് വെച്ചിട്ട് ലോഞ്ച് ചെയ്യുക, അങ്ങനെ ആ ഒരു കമ്മ്യൂണിറ്റീനെ ഒരു ബ്രാൻഡിന്റെ ടാർഗറ്റ് ഗ്രൂപ്പ് ആക്കി മാറ്റിയെടുക്കുക, സെൽഫ് ആയിട്ടുള്ള പ്രോഡക്ട്സ് മാത്രം ആ കമ്മ്യൂണിറ്റിയിൽ പിന്നെ സെൽ ചെയ്യുക. സോ ഇങ്ങനെ മൂവ് ചെയ്യുമ്പം ഇറ്റ്സ് മച്ച് ഈസിയർ, യുനോ, ലൈക്ക് നിങ്ങളുടെ ആ ഒരു പേജിലുള്ള ആൾക്കാർ മൊത്തം നിങ്ങളെ ട്രസ്റ്റ് ചെയ്യുന്ന നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിന് തുല്യമായിട്ടുള്ള ആൾക്കാരാണ്. സോ ദാറ്റ് ഈസ് ബേസിക്കലി ദി പവർ ഓഫ് ബിൽഡിംഗ് എ കമ്മ്യൂണിറ്റി. നൗ ബിഫോർ ഐ മൂവ് ഫ്രം ദിസ് സ്ലൈഡ് അല്ലെങ്കിൽ ബിഫോർ ഐ ഗോ ടു ദിസ് പെർട്ടിക്കുലർ ആക്ടിവിറ്റി ദാറ്റ് ഐ പ്ലാൻഡ്, ഐ വുഡ് ലൈക്ക് ടു ഗിവ് യു എ ഫ്യൂ എക്സാമ്പിൾസ്. ഫസ്റ്റ് വൺ എക്സാമ്പിൾ ഓഫ് സൊമാറ്റോ. സൊമാറ്റോ ഈസ് എ കമ്പനി, റൈറ്റ് നൗ നിങ്ങൾക്ക് അറിയാവുന്ന സൊമാറ്റോ എന്ന് പറയുന്നത്
ഫുഡ് ഡെലിവറി ആപ്പാണ്. ലൈക്ക് ഉബർ ഈറ്റ്സ്, ലൈക്ക് സ്വിഗ്ഗി, സൊമാറ്റോ ഡെലിവേഴ്സ് ഫുഡ് വെൻ യു ഓർഡർ ഇറ്റ്. ബട്ട് സൊമാറ്റോ എങ്ങനെ സ്റ്റാർട്ട് ചെയ്തത്? സൊമാറ്റോ ആദ്യം ഒരു റിവ്യൂ, റെസ്റ്റോറന്റ് റിവ്യൂ ആപ്പ് ആയിരുന്നു. അതായത് സൊമാറ്റോ എന്നുള്ള ആപ്പ് ഉള്ള ആൾക്കാർക്ക് ബേസിക്കലി, ഇപ്പൊ ഞാൻ കൊച്ചിയിലാണ് ബട്ട് ഞാനിപ്പോ ഫോർ എക്സാമ്പിൾ കോഴിക്കോടിലോട്ട് പോയി, അപ്പൊ കോഴിക്കോടിൽ നല്ല ബിരിയാണി എവിടെ കിട്ടണേന്ന് അറിയാനായിട്ട് എനിക്ക് സൊമാറ്റോ ആപ്പിൽ കയറി കഴിഞ്ഞു. റിവ്യൂസ് വായിക്കാൻ പറ്റും പല റെസ്റ്റോറൻസിന്റെ. സോ ബേസിക്കലി സൊമാറ്റോ എന്നുള്ള ആപ്പ് ഇങ്ങനത്തെ ഒരു റിവ്യൂ ആപ്പ് ആയിരുന്നു. അപ്പം റെസ്റ്റോറൻസിലെ റിവ്യൂ നോക്കാനായിട്ട് കയറുന്ന ആൾക്കാരുടെ ഡേറ്റാ ബേസ് ആണ് അവർ ആദ്യം കൂട്ടിയത്. സോ ഞാൻ സൊമാറ്റോ ഡൗൺലോഡ് ചെയ്യുന്നത് ഇസ് ബിക്കോസ് ഞാൻ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് കഴിക്കുന്ന ഒരാളായതുകൊണ്ടാണ് ഞാൻ സൊമാറ്റോ ഡൗൺലോഡ് ചെയ്തത്. അങ്ങനെ സൊമാറ്റോ കുറച്ച് നാൾ കൂടി. അപ്പൊ ബേസിക്കലി സൊമാറ്റോക്ക് എന്താ കിട്ടിയത്? സൊമാറ്റോ ഡെവലപ്ഡ് എ കമ്മ്യൂണിറ്റി ഓഫ് പീപ്പിൾ ഹു യൂസസ് റെസ്റ്റോറൻസ്, ഹു യൂസസ് അല്ലെങ്കിൽ ഹു ഈറ്റ്സ് ഫുഡ് ഫ്രം റെസ്റ്റോറൻസ്. അങ്ങനത്തെ ഒരു കമ്മ്യൂണിറ്റി സൊമാറ്റോ അവിടെ ബിൽഡ് ചെയ്തു, ബിക്കോസ് ആ അത്രയും ആൾക്കാർ അവിടെ അത് സൊമാറ്റോ ഡൗൺലോഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് സൊമാറ്റോ ഈ ഫുഡ് ഡെലിവറി എന്നുള്ളൊരു ഓപ്ഷൻ മുന്നോട്ട് വെച്ചു. അതായത് നിങ്ങൾക്ക് വേണമെങ്കിൽ വീട്ടിലിരുന്നും ഈ ഫുഡ് കഴിക്കാം, നിങ്ങൾ വീട്ടിലിരുന്ന് ഓർഡർ ചെയ്താൽ മതി. അപ്പോൾ ബേസിക്കലി എന്തെങ്കിലും ഓൾറെഡി സൊമാറ്റോ ഉണ്ട്, ഓൾറെഡി സൊമാറ്റോയ്ക്ക് കുറെ പേര് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞു. സോ എന്നെ സംബന്ധിച്ച് ഞാൻ ഇപ്പോൾ റെസ്റ്റോറൻറ്റിൽ പോയി കഴിക്കുന്ന പകരം എനിക്ക് റെസ്റ്റോറൻറ്റ് റിവ്യൂ അപ്പുറത്തുണ്ട് സൊമാറ്റോയിൽ ഓൾറെഡി, ആ റിവ്യൂ നോക്കിയിട്ട് എനിക്ക് ഫുഡ് ഓർഡർ ചെയ്യാം, അപ്പോൾ അതിൻ്റെ വീട്ടിൽ വന്ന് കിട്ടിക്കോളും. സോ അങ്ങനെ അതിൻ്റെ നെക്സ്റ്റ് സ്റ്റേജ് മുന്നോട്ട് വെച്ചു. അങ്ങനെയാണ് സൊമാറ്റോ ഇപ്പോൾ ഫുഡ് ഡെലിവറി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി സൊമാറ്റോയുടെ നെക്സ്റ്റ് ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സൊമാറ്റോ ഒരു ഐ ഫോർഗോട്ട് ദി നെയിം ഓഫ് ദി ആപ്പ്. ആ ആപ്പ് ബേസിക്കലി ഒരു സ്പോർട്സ് റിലേറ്റഡ് ആപ്പാണ്. അതായത് വർക്ക്ഔട്ട്, പിന്നെ ഈ ടർഫിലൊക്കെ ബുക്ക് ചെയ്ത് കളിക്കുമല്ലോ, ഫുട്ബോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കളിക്കാൻ പോകുമല്ലോ. സോ അങ്ങനെ സ്പോർട്സ് റിലേറ്റഡും വർക്ക്ഔട്ട് റിലേറ്റഡ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരുടെ ഒരു ആപ്പുണ്ട്. സോ ആ ഒരു ആപ്പ് സൊമാറ്റോ മേടിച്ചു. അപ്പൊ ബേസിക്കലി ആ ഒരു ആപ്പ് മേടിച്ചു കഴിഞ്ഞാൽ സൊമാറ്റോയുടെ കയ്യിലുള്ള ഒരു കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള, ഫിറ്റ്നസ് ഫ്രീക്സ് ആയിട്ടുള്ള, വർക്ക്ഔട്ട് ചെയ്യുന്ന, സ്പോർട്സിൽ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരാണ് ആ ഒരു ആപ്പ് ഓൾറെഡി ഡൗൺലോഡ് ചെയ്യുക. അപ്പൊ ബേസിക്കലി ആ ഒരു കമ്മ്യൂണിറ്റിനെയാണ് സൊമാറ്റോ മേടിച്ചേക്കുന്നത്. ഇനി സൊമാറ്റോയുടെ ഇത് വെച്ചിട്ടുള്ള നെക്സ്റ്റ് കളി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, സൊമാറ്റോ ഇത് വെച്ചിട്ട് ഈ പ്രോട്ടീൻ പ്രോഡക്ട്സ് ഉണ്ടല്ലോ, അതായത് നമ്മൾ ഈ വർക്ക്ഔട്ട് ചെയ്യുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം ബോഡി ബിൽഡിംഗ് പ്രോട്ടീൻ മിൽക്ക് ഷേക്സ് അങ്ങനത്തെ പല പ്രോഡക്ട്സും ഉണ്ട് റിലേറ്റഡ് ടു ഫോർ ദി ഫിറ്റ്നസ് പീപ്പിൾ. സോ സൊമാറ്റോ ഇസ് ആക്ച്വലി ഡെവലപ്പിംഗ് എ പ്രോഡക്റ്റ് ഫോർ ദെം. അപ്പോൾ ഈ ഒരു കമ്മ്യൂണിറ്റിന് മേടിച്ചത് തന്നെ ആ ഒരു പ്രോഡക്റ്റ് സെൽ ചെയ്യാനാണ്. So that is how Zomato worked. In another example I would like to tell is Nike. So ninga ellarku Nike na ariya. Nike is a endha paraya sports shoes apparels um kittana oru brand aanu Nike ide. Ini Nike fitness app nu oru app undu. Nike fitness club. Pinne Nike running club nu oru app undu. സോ ബേസിക്കലി നൈക്കിയുടെ ഒരു സിസ്റ്റം എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിന് മുന്നേ നൈക്കി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കുറെ ഹോൾസെയിലേഴ്സ് ആയിട്ട്, അത് ഡയറക്റ്റ് കൺസ്യൂമേഴ്സ് മാത്രമല്ല, നൈക്കി കുറെ ഹോൾസെയിലേഴ്സിന് കൊടുക്കും, ലൈക്ക് ആമസോൺ, വാൾമാർട്ട്, അങ്ങനെ കുറെ ഹോൾസെയിലേഴ്സിന് കൊടുത്ത് ഹോൾസെയിലേഴ്സ് നൈക്കിയുടെ പ്രോഡക്ട്സ് വിൽക്കുന്നുണ്ടായിരുന്നു. ബട്ട് ഇപ്പം ഇപ്പോഴത്തെ ഒരു നൈക്കിയുടെ സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് ടു കൺസ്യൂമേഴ്സ് ആണ്. ബിക്കോസ് ഒബ്വിയസ്ലി ഡയറക്റ്റ് ടു കൺസ്യൂമേഴ്സ് വിൽക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് കിട്ടുക. ബിക്കോസ് ഒരു കമ്പനീനെ സംബന്ധിച്ച് ഒരു ഹോൾസെയിലർ ഇടയ്ക്ക് വരുന്നുണ്ടെങ്കിൽ അവർക്കൊരു ഹ്യൂജ് പെർസെൻറ്റേജ് ഓഫ് പ്രോഫിറ്റ് അവർക്ക് കൊടുക്കേണ്ടി വരും. സോ എം ആർ പി 2000 ആണെങ്കിൽ നൈക്കിക്ക് ചിലപ്പം 1000 ആയിരിക്കും കിട്ടുന്നത്, അതിലൊരു 1000 ഹോൾസെയിലറിനായിരിക്കും പോകുന്നത്. അപ്പോൾ ആ ഒരു എമൗണ്ട് അത്രയും വലിയൊരു എമൗണ്ട് ആണ് ഹോൾസെയിലേഴ്സിന് പോകുന്നത്. അപ്പൊ നൈക്കി ഇപ്പം കുറെ ഹോൾസെയിലേഴ്സ്, ഇഫ് യു ലുക്ക് ഇൻ ടു ദ ന്യൂസ്, നൈക്കി ഹാസ് സ്റ്റോപ്ഡ് വർക്കിംഗ് വിത്ത് ആമസോൺ ബിക്കോസ് ഓഫ് യു നോ കുറെ ഫേക്ക് നൈക്കി പ്രോഡക്ട്സും കിട്ടുന്നുണ്ട്. നൈക്കി ഹാസ് സ്റ്റോപ്ഡ് വർക്കിംഗ് വിത്ത് ആമസോൺ. സോ നൈക്കി ഈ ഹോൾസെയിലേഴ്സ് ആയിട്ടുള്ള ടൈപ്പ് നിർത്തി ഡയറക്റ്റ് ടു കൺസ്യൂമേഴ്സ് ആണ് ഇപ്പം വെച്ചുകൊണ്ടിരിക്കുന്നത്. സോ ഡയറക്റ്റ് ടു കൺസ്യൂമേഴ്സ് എന്നുള്ള ഒരു സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ടാണ് ഇവർ ഈ ഒരു രണ്ട് ആപ്സ് ഡെവലപ്പ് ചെയ്തേക്കുന്നത്. സോ ഈ രണ്ട് ആപ്സ് ഡെവലപ്പ് ചെയ്തേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഈ രണ്ട് ആപ്സ് യൂസ് ചെയ്യുന്ന ആൾക്കാർ ആരൊക്കെ ആയിരിക്കും? വർക്ക്ഔട്ട് ചെയ്യുന്നവർ, ഫിറ്റ്നസ് ഫ്രീക്സ് ആയിട്ടുള്ള ആൾക്കാരൊക്കെയാണ് ഈ രണ്ട് ആപ്സ് യൂസ് ചെയ്യുക. ആൻഡ് വർക്ക്ഔട്ട് ചെയ്യുന്നവരും സ്പോർട്സ് റിലേറ്റഡ്, അതായത് സ്പോർട്സിലും വർക്ക്ഔട്ടിലും ഒക്കെ കൂടുതൽ ചെയ്യുന്ന ആൾക്കാരാണ് ഒബ്വിയസ്ലി നൈക്കിയുടെ ടാർഗറ്റ് ഗ്രൂപ്പ്. അപ്പൊ നൈക്കി ഈ രണ്ട് ഫ്രീ ആപ്സ്, ആബ്സല്യൂട്ട്ലി ഫ്രീ സർവീസ് കൊടുത്തുകൊണ്ട് ദേ ആർ ഡെവലപ്പിംഗ് എ കമ്മ്യൂണിറ്റി ഓഫ് ദെയർ ഓൺ ടാർഗറ്റ് ഗ്രൂപ്പ്. ആ കമ്മ്യൂണിറ്റിനെ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പൊ ഞാനൊരു ആ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് ഞാനൊരു വർക്ക്ഔട്ട് പ്ലാൻ എടുത്തിട്ടുണ്ട്, അങ്ങനെയാണെങ്കിൽ എന്റെ വർക്ക്ഔട്ട് പ്ലാൻ അനുസരിച്ച് എനിക്ക് എന്തൊക്കെ നൈക്കി പ്രോഡക്ട്സ് ആണ് ഏറ്റവും ആപ്റ്റ് എന്നുള്ളത് നൈക്കിക്ക് എനിക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിലും വിത്ത് ദാറ്റ് പെർട്ടിക്കുലർ ഡേറ്റ, അതിലും കൂടുതലൊരു കൺസ്യൂമറിനൊന്നും വേണ്ട. ആൻഡ് ഇറ്റ് ഇസ് വെരി ഈസി ഫോർ ദ കമ്പനി ടു അണ്ടർസ്റ്റാൻഡ്, ഇത്രയും ഡേറ്റ ആണ് കമ്പനിക്ക് കിട്ടുന്നത്. അപ്പൊ ആ ഒരു കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യുന്നത് തന്നെ ഈ ഒരു ഡയറക്റ്റ് കൺസ്യൂമേഴ്സ് എന്നുള്ള ഒരു സ്ട്രാറ്റജിയുടെ ഒരു ഭാഗമായിട്ടാണ് അവർ ഈ രണ്ട് ആപ്സ് ഡെവലപ്പ് ചെയ്തേക്കുന്നത്. സോ ഇതാണ് രണ്ട് എക്സാമ്പിൾസ് എന്റെ മനസ്സിൽ ഇപ്പോൾ ഉണ്ടായിരുന്നത്.
And I would like to, before I go to the next slide, I would like to do a small activity with you guys. Samya undo ini endorum time undo. Hello, are you guys here? Hello. Yes, ma'am. Yeah. Okay, so I would like to I ask this question first. Okay, is it boring, guys? You can frankly tell me. Is it too boring? Is it too much content? No, not at all. Okay, so I would like to do this activity. ഞാൻ നേരത്തെ ചോദിച്ചിരുന്നു നിങ്ങൾ ആരെങ്കിലും ചെറിയ എന്തെങ്കിലും ബിസിനസ് റൺ ചെയ്യുന്നവരുണ്ടോ അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ബിസിനസ് ഐഡിയ വെച്ചിട്ട് നമുക്ക് ഈ ആക്ടിവിറ്റി ചെയ്യാം അപ്പൊ യു ഗൈസ് വിൽ ഗെറ്റ് എ ലോട്ട് ഓഫ് ഐഡിയാസ് ഫ്രം ദാറ്റ് സോ അതുകൊണ്ടാണ് നിങ്ങളെ തന്നെ ഹെൽപ്പ് ചെയ്യാൻ ഞാൻ ഇത് ചോദിക്കുന്നത് സോ ഡു യു ഇസ് ദർ എനിബഡി ഹിയർ റണ്ണിംഗ് ദർ ഓൺ സ്മോൾ ബിസിനസ് എനിത്തിങ് ഓഫ് ദാറ്റ് സോർട്ട് അല്ലെങ്കിൽ യു വിഷ് ടു യുനോ റൺ എ ബിസിനസ് അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടോ എനിബഡി നോ I suppose it's a no. Okay. അങ്ങനെയാണെങ്കില് എന്റെ തന്നെ കമ്പനി എടുക്കാം ഓക്കെ സോ അപ്ടൗൺ ഞങ്ങളുടെ കമ്പനി ബേസിക്കലി ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ടീഷർട്സ് ആണ് സെല് ചെയ്യുന്നത് ഇപ്പൊ നമ്മൾ ആമസോണിൽ ടീഷർട്സ് വെറ്റ് ടീഷർട്സ് പോളോ അങ്ങനത്തെയൊക്കെയുള്ള പ്രോഡക്ട്സ് ആണ് നമ്മുടെ ഒരു പ്രോഡക്ട്സ് എന്ന് പറയുന്നത് സോ ഇങ്ങനൊരു ഇപ്പൊ നമുക്ക് എന്നൊരു കമ്പനിയെ സംബന്ധിച്ച് എനിക്കൊരു കമ്മ്യൂണിറ്റി പോലെ എന്റെ പേജിനെ ആക്കി എടുക്കണമെങ്കിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ആക്ടിവിറ്റി ഒരു 10 മിനിറ്റ്സ് ആക്ടിവിറ്റി ആയിരിക്കും ഐ ജസ്റ്റ് വോണ്ട് ആൻസേഴ്സ് ഫ്രം യു ഗൈസ് ഐ ഡോണ്ട് തിങ്ക് ഇറ്റ് വിൽ ടേക്ക് 10 മിനിറ്റ്സ് ഇറ്റ്സ് ജസ്റ്റ് ഫ്യൂ ആൻസേഴ്സ് So the first step I told was what? Can somebody tell me what was the first step I told? When you build a community, there are 3 steps. So the first one is basically, anybody? Okay, I told something about building your, understanding your target group. അപ്പോ അണ്ടർസ്റ്റാൻഡിങ് മൈ ടാർഗറ്റ് ഗ്രൂപ്പ് അങ്ങനെയാണെങ്കിൽ വാട്ട് വുഡ് ബി ദ ഏജ് ഗ്രൂപ്പ് ഓഫ് ലൈക് ഐ വോണ്ട് സം ഓഫ് യു ടു ആൻസർ ദിസ് അണ്ടർസ്റ്റാൻഡിങ് ദ ടാർഗറ്റ് ഗ്രൂപ്പ് 3 കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത് ജെൻഡർ ഏജ് ആൻഡ് ഇൻട്രസ്റ്റ് സോ ഏജ് വാട്ട് വിൽ ബി ദി ഏജ് ഞങ്ങൾ ടീഷർട്സ് വിൽക്കുന്നുണ്ട് സ്വെറ്റ് ടീഷർട്സ് വിൽക്കുന്നുണ്ട് പോളോ വിൽക്കുന്നുണ്ട് ഓഫ് ഓൾ സൈസസ് അങ്ങനെയാണെങ്കിൽ വാട്ട് വുഡ് യു സജസ്റ്റ് വുഡ് ബി ദി മേജർ നമ്മുടെ ടാർഗറ്റ് ഗ്രൂപ്പിൽ വരുന്ന ഒരു മെജോറിറ്റി ആൾക്കാർ ഏത് ഏജ് ഗ്രൂപ്പിലായിരിക്കും നമ്മൾ ഏത് ഏജ് ഗ്രൂപ്പിനാണ് കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ എന്താണ് ലൈക്ക് വാട്ട് ഡു യു സജസ്റ്റ് for the age any of you you can unmute and you can put it on the chat as well like you know if you suggest 18 years to 40 years or age group aanu 18 to 23 or age group aanu something like that you can okay 15 to 40 all right yeah 15 to 40 why not 15 to 40 because nammal t-shirts ellarum t-shirts ipp idunnund it's not like girls aanengilum women aanengilum t-shirts wet t-shirts polathulla idu nammal in keralathilum indiyilum aalkar ipp idunnund so age group is 15 to 40 now gender what would you suggest ingante oru dress la kooduthal gender males la irikku kooduthal povva allengi females um males um same irikku angane oru classification if you guys can suggest yeah male and female okay male and female now interest what would you suggest the interest should be for the particular endha paraya njangalude oru target group ne interest endakke irikkum adayith ippo njan t-shirt medikkunna oru aalaanu ഞാൻ ടീഷർട്ടും സ്വെറ്റ് ടീഷർട്ടും ഒക്കെ ഉപയോഗിക്കുന്ന ഒരാളാണ് അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്റെ ഒരു ടാർഗറ്റ് ഗ്രൂപ്പിന് അതായത് എന്തൊക്കെയായിരിക്കും ഒരു ബേസിക് ഇൻട്രസ്റ്റ് ഓഫ് മൈ ടാർഗറ്റ് ഗ്രൂപ്പ് ഒരു ഫസ്റ്റ് ആൻഡ് മോസ്റ്റ് ഒബ്വിയസ് ആയിട്ടുള്ള ഒരു ഇൻട്രസ്റ്റ് ഉണ്ട് ബിക്കോസ് ടീഷർട്ട് ഡ്രസ്സാണ് അപ്പൊ അങ്ങനെ ആകുമ്പോൾ എന്തായിരിക്കും ഫസ്റ്റ് ആൻഡ് മോസ്റ്റ് ഒബ്വിയസ് ഇൻട്രസ്റ്റ് ഓഫ് മൈ ടാർഗറ്റ് ഗ്രൂപ്പ് കംഫർട്ട് യെസ് പിന്നെ ബിക്കോസ് യാ ടീഷർട്ട് ഒക്കെയാണ് ടീഷർട്ട്സ് ഒക്കെ ഇടുന്ന പറഞ്ഞാൽ ഭയങ്കര കംഫർട്ടായിട്ടുള്ള കംഫർട്ടബിൾ ഡ്രസ്സ് മാത്രം ഇഷ്ടപ്പെടുന്ന ആൾക്കാരായിരിക്കും കൂടുതലും ടീഷർട്ടും പോലത്തെയുള്ള ഡ്രസ്സസ് എടുക്കുക സോ ദാറ്റ് ഇസ് വൺ മെറ്റീരിയൽ ഓക്കെ ദെൻ പ്രൈസ് ഡെഫിനറ്റ്ലി ബിക്കോസ് നമ്മൾ 18 ഇയേഴ്സ് തൊട്ട് സ്റ്റാർട്ട് ചെയ്ത് 18 അല്ലേ നേരത്തെ പറഞ്ഞേ
അല്ല 15 years തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സോ അങ്ങനെ ആകുമ്പം പ്രൈസ് ഒരു വളരെ ഇമ്പോർട്ടന്റ് കാര്യമാണ്. ഒരു എമർജിംഗ് ബ്രാൻഡ് എന്നുള്ള രീതിയിൽ നോക്കുമ്പോഴും നമ്മളൊരു കുറച്ച് മേജർ സെക്ടർ ഓഫ് ആൾക്കാർ അൺഎംപ്ലോയിഡ് ആയിരിക്കും, ദേ മൈറ്റ് ബി സ്റ്റുഡൻസ്. അപ്പൊ അവരെ സംബന്ധിച്ച് കുറച്ച് ചീപ്പർ ഓപ്ഷൻസ് ആയിരിക്കും അവർക്ക്, ചീപ്പർ ആൻഡ് മോർ സ്റ്റൈലിഷ് ഓപ്ഷൻസ് ആയിരിക്കും അവർക്ക് കൂടുതൽ അപ്പീലിംഗ്. യാ, സ്റ്റൈൽ അഗൈൻ, സ്റ്റൈൽ. സോ അതിൽ വേണമെങ്കിൽ ഫാഷൻ വരാം. ഫാഷൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നമ്മുടെ ടാർഗറ്റ് ഗ്രൂപ്പ് ആയിരിക്കാം. ഓക്കെ, സോ ഇത്രയും നമുക്ക് ഇൻട്രസ്റ്റ് കിട്ടി. ഇനിയും സോ ഫസ്റ്റ് സ്റ്റെപ്പ് ഇസ് ഡൺ, നമ്മൾ നമ്മളുടെ ടാർഗറ്റ് ഗ്രൂപ്പിനെ മനസ്സിലാക്കി. സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കമ്മ്യൂണിറ്റി ആകുമ്പം എനിക്ക് എന്തൊക്കെ ഫ്രീ ആയിട്ട് അവർക്ക് കൊടുക്കാൻ പറ്റും. ടീഷർട്ട് എന്തായാലും എനിക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റത്തില്ല, കാരണം ടീഷർട്ടാണ് എന്റെ പ്രോഡക്റ്റ്. അപ്പൊ ടീഷർട്ട് എനിക്ക് എന്തായാലും ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റത്തില്ല. ബട്ട് എന്തൊക്കെ സർവീസസും എന്തൊക്കെ കാര്യങ്ങളായിരിക്കും എനിക്ക് അവർക്ക് ഫ്രീ ആയിട്ട് ഡെലിവർ ചെയ്യാൻ പറ്റുക. ഞാൻ പറഞ്ഞ ആ ഒരു നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, കോസ്മെറ്റിക്സ് പ്രോഡക്റ്റ് ആകുമ്പോഴേക്കും ഇറ്റ് മൈ ബി ഡി ഐ വൈ വീഡിയോസ്, ഇറ്റ് മൈ ബി റിവ്യൂസ്, അങ്ങനത്തെ കുറെ കാര്യങ്ങളാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. സോ വാട്ട് വുഡ് ബി ദോസ് തിങ്സ് വെൻ ഇറ്റ് കംസ് ടു മൈ ടീഷർട്ട് ബ്രാൻഡ് വരുമ്പോൾ എന്തൊക്കെയായിരിക്കും അവർക്ക്, യുനോ, ഈ ഒരു ഇൻട്രസ്റ്റ് വെച്ചിട്ട് എന്തൊക്കെയായിരിക്കും? ഫാഷൻ ടിപ്സ്, യെസ്. സോ ദാറ്റ് ഇസ് ലൈക്ക് സ്റ്റൈലിംഗ് ഐഡിയാസ്, യെസ്. യുനോ, വൺ ടീഷർട്ട് ആൻഡ് ഫൈവ് ഇന്ന് വന്നിട്ട് വീഡിയോസ് ഇടാൻ വേണമെങ്കിൽ അപ്ഡൗണ്ട് ടീഷർട്ട് യൂസ് ചെയ്തിട്ട് എനിക്ക് പറയാം ഫൈവ് സ്റ്റൈൽസ് ഫ്രം വൺ ടീഷർട്ട്, ഫൈവ് സമ്മർ സ്റ്റൈൽസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇടാം സ്റ്റൈലിംഗ് ഐഡിയാസ്, യെസ്. നൗ ഇപ്പൊ എനിക്കൊരു കോമ്പറ്റീഷൻ നടത്തണം, എന്റെ പേജിലൂടെ എനിക്കൊരു കോമ്പറ്റീഷൻ നടത്തണം. അപ്പോൾ എന്റെ ടാർഗറ്റ് ഗ്രൂപ്പിന്റെ ഇൻട്രസ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ എന്റെ ടാർഗറ്റ് ഗ്രൂപ്പിൽ അലൈൻഡ് ആയിട്ടുള്ള എന്തായിരിക്കും കോമ്പറ്റീഷൻ എനിക്ക് നടത്താൻ പറ്റുക? വാട്ട് വുഡ് ബി ദാറ്റ് വൺ കോമ്പറ്റീഷൻ ഐ ക്യാൻ കണ്ടക്ട്? ഫാഷൻ കോമ്പറ്റീഷൻ, യെസ്, ഫാഷൻ കോമ്പറ്റീഷൻ. ദെൻ എനിക്ക് വേണമെങ്കിൽ ഡിസൈൻ കോമ്പറ്റീഷൻ നടത്താം, ബിക്കോസ് ടീഷർട്സ് ആണ്. അപ്പോ ടീഷർട്ട് ഡിസൈനിങ് ഇസ് വൺ ഓഫ് എ മേജർ തിങ് ദറ്റ് യു നോ കംസ് ഇൻ ദി പിക്ചർ. സോ ഡിസൈൻ കോമ്പറ്റീഷൻ നടത്താം. എനിത്തിങ് എൽസ്? സോ മേ ബി ഐ ക്യാൻ സേ ലൈക്ക് യു നോ ദ ബെസ്റ്റ് ഡിസൈൻ ക്യാൻ ബി എന്താ പറയുക, അത് നമ്മൾ ടീഷർട്ട് ആക്കി കൺവേർട്ട് ചെയ്തിട്ട് അതിന്റെ സെയിൽസിന്റെ ഒരു പ്രോഫിറ്റ്, ആ ഒരു വിന്നർ, അതായത് ക്യാഷ് പ്രൈസിന്റെ കൂടെ തന്നെ നമുക്ക് ആ ഒരു പെർട്ടിക്കുലർ ഡിസൈനിന്റെ ഒരു പ്രോഫിറ്റിന്റെ ഒരു ഭാഗം വേണമെങ്കിൽ ആ വിന്നറിന് കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ ചെയ്യാം. അതാകുമ്പോൾ ബേസിക്കലി വി ആർ ഹെൽപ്പിംഗ് ഔട്ട് ഡിസൈനേഴ്സ്. ആൻഡ് ഇൻ എഫക്റ്റീവ് എന്റെ കമ്പനിയെ സംബന്ധിച്ച് എനിക്ക് കുറെ ഡിസൈൻസ് കിട്ടുകയും ചെയ്യും. സോ ദാറ്റ് ഇസ് വൺ ഐഡിയ. ദെൻ ഇനി അതർ ഐഡിയ കോമ്പറ്റീഷന്റെ? എനിത്തിങ് എൽസ്? ഓക്കെ, സോ യാ, ഐ തിങ്ക് ദാറ്റ്സ്, വേറെ ഐഡിയാസ് ഒന്നും ഇല്ലാന്ന് തോന്നുന്നു. താങ്ക് യു സോ മച്ച് അർജുൻ, അഞ്ജന, യസീൻ, ഐ തിങ്ക് വേറെ ആരെങ്കിലും, ഇറ്റ്സ് ആര്യ, നോ ആര്യ നേരത്തെ. ഓക്കെ, സോ അർജുൻ, അഞ്ജന ആൻഡ് യസീൻ, താങ്ക് യു സോ മച്ച് ഫോർ റിപ്ലൈയിങ്, താങ്ക് യു സോ മച്ച് ഫോർ പാർട്ടിസിപ്പേറ്റിംഗ് ഇൻ ദിസ് പെർട്ടിക്കുലർ ആക്ടിവിറ്റി. സോ ബേസിക്കലി ഇങ്ങനെയാണ് ബേസിക് പ്രോസസ്. ഇപ്പം ഞാൻ ഇതൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റും. ഇതിൽ കൂടുതൽ ബ്രെയിൻ സ്റ്റോം ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഐഡിയാസ് കിട്ടും. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് എൻ്റെ ഒരു കമ്മ്യൂണിറ്റിനെ ബിൽഡ് ചെയ്യുക. ആ കമ്മ്യൂണിറ്റിയിൽ തന്നെ ഞാൻ എൻ്റെ പ്രോഡക്റ്റും സെല് ചെയ്യുക. അതായത് ഞാൻ എൻ്റെ തന്നെ ടീഷർട്ട്, അവർക്കൊരു ട്രസ്റ്റ് ഉണ്ട്, അപ്ഡൗണ്ട് ടീഷർട്ടിലൊരു ട്രസ്റ്റ് ബിൽഡ് ചെയ്തിട്ട് നമ്മൾ തന്നെ പ്രോഡക്ട്സ് അവിടെ ഡെലിവർ ചെയ്യുക. സോ അണ്ടർസ്റ്റാൻഡ് യുവർ ടാർഗറ്റ് ഗ്രൂപ്പ്, ഫൈൻഡ് വാട്ട് യു ക്യാൻ ഡു, വാട്ട് യു ക്യാൻ ഗിവ് ടു യുവർ ടാർഗറ്റ് ഗ്രൂപ്പ് ഫോർ ഫ്രീ. അതായത് പൈസ കൊടുത്ത് മേടിക്കുന്നേക്കാൾ ഉപരി സംതിങ് യു ഷുഡ് ഗിവ് ദം ഫോർ ഫ്രീ, യു നോ, ടു ബിൽഡ് ദ ട്രസ്റ്റ്. സോ വാട്ട് ഓൾ ക്യാൻ യു ഡു ഫോർ ഫ്രീ എന്ന് ആലോചിക്കുക. അതിനാണ് റിച്വൽസ് എന്ന് പറയുന്നത്. ഇറ്റ് ഷുഡ് ബി റിപ്പീറ്റഡ് ഓൾസോ. തേർഡ്ലി, മോണിറ്റൈസ് ചെയ്യുക, യുവർ സർവീസസിനെ മോണിറ്റൈസ് ചെയ്യുക. മോണിറ്റൈസ് എന്ന് പറഞ്ഞാൽ മണി ഇൻകം വരുത്തുന്ന രീതിയിൽ ആക്കിയെടുക്കുക അതിനെ. സോ ഇതിനാണ് ഒരു ബേസിക് സ്ട്രക്ചർ ഓഫ് യുനോ ബിൽഡിങ് എ കമ്മ്യൂണിറ്റി. Now I'll go back to my presentation. So these are a few apps that I feel will be helpful for making content on social media, which I have been using. Freepik is basically kore pictures, copyrights illathe, watermark on illathe kore pictures kittum, free item kittum, paid item kittum. പിന്നെ അതിൽ നിന്ന് കുറെ വീഡിയോസിന് വേണ്ടി കുറെ ഹെൽപ്ഫുൾ ചെയ്യും. പിന്നെ ക്യാൻവ പോസ്റ്റേഴ്സ് ഉണ്ടാക്കാനൊക്കെ സിമ്പിൾ ആയിട്ട്, ഇപ്പൊ ഫോട്ടോഷോപ്പൊക്കെ എല്ലാവർക്കും അറിയണമെന്നില്ല, അല്ലെങ്കിൽ എന്താ പറയാ, അഡോബിന്റെ ഇതൊന്നും സോഫ്റ്റ്വെയർസ് ഒന്നും അറിയണമെന്നില്ല. സോ അങ്ങനെയുള്ളവർക്കാണ് ഈ ക്യാൻവ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ സിമ്പിൾ ആയിട്ട്, അതായത് ഓൾറെഡി ക്യാൻവയിൽ കുറെ ഫ്രീ ടെംപ്ലേറ്റ്സ് ഉണ്ട്, അത് വെച്ചിട്ട് നമുക്ക് കുറെ പോസ്റ്റേഴ്സും കുറെ കാര്യങ്ങൾ നമുക്ക് ഇൻസ്റ്റാഗ്രാമിന് വേണ്ടി ഉണ്ടാക്കാൻ പറ്റും. പ്രിവ്യൂ ആപ്പ് എന്ന് പറഞ്ഞാൽ ബേസിക്കലി നമുക്ക് ഇൻസ്റ്റാഗ്രാം പേജ്
മുന്നിട്ട് അതായത് നമ്മളൊരു ഫ്ലോ ഉണ്ടല്ലോ ഇൻസ്റ്റാഗ്രാം പേജിന്റെ. അപ്പൊ നമുക്ക് നേരത്തെ നമ്മുടെ പോസ്റ്റുകൾ പ്രിവ്യൂ ആപ്പ് എന്ന് പറഞ്ഞൊരു ആപ്പിൽ ഇട്ട് നോക്കാം. എങ്ങനെ ഓർഡറിൽ ഇട്ടാലാണ് ഭംഗി പേജിന് വരാ എന്ന് അറിയാനായിട്ട് പ്രിവ്യൂ ആപ്പ് യൂസ് ചെയ്യാം. ഇൻഷോർട്ടിൽ ആണ് ഞാൻ കൂടുതലും വീഡിയോസ് ഉണ്ടാക്കാറ്. ഞാൻ ഹെൽപ്പ് ചെയ്തിട്ടുള്ള കുറെ സ്മോൾ സ്കെയിൽ ബിസിനസ് ഉണ്ട്, അവർക്കും വീഡിയോസ് ഉണ്ടാക്കി കൊടുക്കാറുള്ളത് ഇൻഷോർട്ടിലാണ്. സോ അതും ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാം. സ്നാപ്സീഡ് എഡിറ്റിംഗ് ആപ്പ്, സോ ഇതൊക്കെ ഫ്രീ ആയിട്ട് നിങ്ങളെ കുറെ ഹെൽപ്പ് ചെയ്യുന്ന, സോഷ്യൽ മീഡിയ ഹാൻഡിലിംഗ് ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് ആപ്സ് ആണ്. നൗ ഡിജിറ്റൽ കോമേഴ്സ്, ഇത് ഞാൻ കൂടുതൽ ഡീപ്പായിട്ട് പോകുന്നില്ല, ബിക്കോസ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആണ് കോഴ്സ്. ഡിജിറ്റൽ കോമേഴ്സിന്റെ അകത്ത് വരുന്നത്, ഇപ്പൊ ഇഫ് യു ആർ ഹാവിംഗ് എൻ ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോം, ഇഫ് യു ആർ സെല്ലിംഗ് ദ പ്രോഡക്ട്സ് ത്രൂ വെബ്സൈറ്റ്, ദെൻ ഇറ്റ്സ് ടു തിങ്സ് ദാറ്റ് യു ഹാവ് ടു കീപ്പ് ഇൻ മൈൻഡ്. മേക്ക് ഇറ്റ് വെരി ഈസി ആൻഡ് മേക്ക് ഇറ്റ് അട്രാക്റ്റീവ്. ഇത് UI UX ആണ് കൂടുതൽ ഇതിൻ്റെ അകത്ത് വരുന്നത്. പക്ഷെ നിങ്ങൾ എപ്പോഴും, ഇപ്പൊ നിങ്ങളല്ല ആ ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കണമെങ്കിൽ, നിങ്ങൾ ആ ഒരു കസ്റ്റമറിന്റെ പോയിന്റ് ഓഫ് വ്യൂ എന്ന് ചിന്തിക്കുക. നിങ്ങളുടെ കസ്റ്റമർ ചുമ്മാ നടന്നു പോവാണ്, അല്ലെങ്കിൽ ചുമ്മാ എന്തെങ്കിലും ചെയ്തുകൊണ്ടെങ്കിൽ ഇടയ്ക്ക് വെച്ചാണ് നിങ്ങളുടെ ഒരു പേജിലോട്ട് വന്നതും നിങ്ങളുടെ വെബ്സൈറ്റ് ചെക്ക്ഔട്ട് ചെയ്യുന്നതും, ആ ഒരു സമയത്ത് അവർക്കൊരു പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ട ആ ഒരു പ്രസൻസ് ഓഫ് മൈൻഡിൽ, അതായത് അവരൊരു ഹറി മൈൻഡിലാണെങ്കിൽ അവർക്ക് ആ പ്രോഡക്റ്റ് മേടിക്കാൻ പറ്റണം. അതായത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആക്കുവാണ് ആ ഒരു പ്രോസസ്സിന്, ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആക്കുവാണെങ്കിൽ അവർ പിന്നെ എപ്പോഴെങ്കിലും മേടിക്കാമെന്ന് ബാക്ക് അടിച്ചു പോകും, പിന്നെ അവർ മറന്നു പോകും. സോ ഒരു എന്താ പറയാ, ഒരു മിനിമം ഹറി മെന്റൽ സ്റ്റേറ്റിൽ നിൽക്കുന്ന ഒരു കസ്റ്റമറിന് പോലും നിങ്ങളുടെ വെബ്സൈറ്റ് കണ്ട ആദ്യം അട്രാക്റ്റീവ് ആയിട്ട് തോന്നണം, ആദ്യം എല്ലാ പ്രോഡക്ട്സ് എടുത്ത് നോക്കാൻ തോന്നണം, ആ ഒരു അട്രാക്റ്റീവ്നെസ് വരണം വിത്തൌട്ട് മച്ച് ഓഫ് ക്ലസ്റ്ററിംഗ്. ആൻഡ് സെക്കൻഡ്ലി, മേക്ക് ഇറ്റ് വെരി ഈസി ഫോർ ദെം ടു ചെക്ക് ഔട്ട് ആൻഡ് പേ. ആ ഒരു ഫുൾ പ്രോസസ് ഓഫ് ഗിവിംഗ് ദി ഡീറ്റെയിൽസ്, കൂടുതൽ അൺനെസസറി ഡീറ്റെയിൽസ് ചോദിക്കാതെ ഗിവിംഗ് സഫിഷ്യന്റ് ഡീറ്റെയിൽസ് ആൻഡ് യു നോ ചെക്കിംഗ് ഔട്ട് ആൻഡ് ഗോയിങ്, ആ ഒരു എൻറ്റയർ പ്രോസസ്സിനെ ഏറ്റവും സിമ്പിൾ ആക്കുക. നൗ ഐ വുഡ് ലൈക്ക് ടു ടോക്ക് അബൌട്ട് സംതിങ് കോൾഡ് AB ടെസ്റ്റിംഗ് ഹിയർ. ഡിജിറ്റൽ കോമേഴ്സ് ഇത്രയെങ്കിൽ പറയാനുള്ളൂ, ബിക്കോസ് ഇറ്റ്സ് മോർ ഓഫ് ടെക്നിക്കൽ, ബട്ട് ഇറ്റ്സ് സംതിങ് ദാറ്റ് യു ഗൈസ് ഷുഡ് കീപ് ഇൻ യുവർ മൈൻഡ് വെൻ യു ആർ ഹാവിംഗ് എൻ ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോം. ബട്ട് വാട്ട് ഇസ് AB ടെസ്റ്റിംഗ്? നൗ AB ടെസ്റ്റിംഗ് ഇസ് വെരി സിമ്പിൾ. യു ഹാവ് A, യു ഹാവ് B. Now, you have to test whether if A is better or B is better. Now, simple ഒരു ആസ്പെക്ടിൽ പറയാണ്, നിങ്ങളൊരു ബിസിനസ് റൺ ചെയ്യുക, നിങ്ങളൊരു ഹോം ബേക്കർ ആണ്, നിങ്ങൾ കുറച്ച് കേക്ക്സ് ബേക്ക് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ സിറ്റിയിൽ പല സ്ഥലത്തും നിങ്ങളിങ്ങനെ സെല് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഹോം മെയ്ഡ് കേക്ക്സ്. നൗ ഹോം ബേക്കറിനെ സംബന്ധിച്ച് ചിലപ്പോൾ വേണമെങ്കിൽ നിങ്ങളൊരു ക്രിസ്മസ് പാക്കേജ്, ഒരു ക്രിസ്മസ് എന്താ പറയുക, കുറച്ച് പ്ലം കേക്കും വൈനൊക്കെ വെച്ചിട്ട് നിങ്ങളൊരു സാധനം, ഒരു പാക്കേജ് ഗിഫ്റ്റ് ഹാമ്പർ ഉണ്ടാക്കുന്നുണ്ട്. സോ അതിനുള്ള പബ്ലിസിറ്റി നിങ്ങൾക്ക് ചെയ്യണം. ഇൻസ്റ്റാഗ്രാം ഒക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ട്, അതിൽ കൂടെ തന്നെ നിങ്ങൾ വിചാരിച്ചു നിങ്ങളുടെ ചുറ്റുമുള്ള വീടുകളിൽ, ഒരു 500 വീടുകളിൽ നിങ്ങൾ എന്താ പറയുക, നോട്ടീസ് ഉണ്ടല്ലോ, പാംപ്ലെറ്റ്, ആ ഒരു നോട്ടീസ് അടിച്ച് ഇറക്കാം എന്നുള്ളൊരു ഐഡിയ നിങ്ങൾക്ക് വന്നു. നിങ്ങൾക്ക് 2 ഐഡിയ ഉണ്ട്, ആ ഒരു കണ്ടന്റിനെ A ഐഡിയ പോലെ ഡിസൈൻ ചെയ്യാം, അതേ കണ്ടന്റിനെ B ഐഡിയ പോലെ ഡിസൈൻ ചെയ്യാം. അതായത് രണ്ട് രീതിയിൽ സെയിം കോൺസെപ്റ്റിനെ ഡിസൈൻ ചെയ്യാം, രണ്ട് ഡിഫറെന്റ് ഐഡിയാസ് ആണത്. ഓക്കെ, ബട്ട് ഇതിൽ ഏത് ഐഡിയ ആണ് കൂടുതൽ എഫക്റ്റീവ് ആവാൻ നിങ്ങൾക്ക് അറിയത്തില്ല, ഏത് ഐഡിയ ആണ് ആൾക്കാർക്ക് കൂടുതൽ അട്രാക്റ്റീവ് ആവുക, ഏത് രീതിയിൽ പ്രസന്റ് ചെയ്യുമ്പോഴാണ് ആൾക്കാർക്ക് പെട്ടെന്ന് മേടിക്കാൻ തോന്നാന്ന് നിങ്ങൾക്ക് വലിയ ഉറപ്പില്ല. പക്ഷെ നിങ്ങൾക്ക് 2 ഐഡിയ ഉണ്ട്, അപ്പം AB ടെസ്റ്റിംഗ് ചെയ്യാം. AB ടെസ്റ്റിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 500 നോട്ടീസ് അടിക്കാന്നാണ് നിങ്ങൾ പ്ലാൻ ചെയ്തത്. സോ 250 നോട്ടീസസ് 1 ഐഡിയയിൽ അടിക്കുക, 250 നോട്ടീസസ് മറ്റ് ഐഡിയയിൽ അയക്കുക. ഇനി രണ്ട് രീതിയിൽ നമുക്ക് ഡിഫറെന്റ്, നമുക്ക് ഒബ്വിയസ്ലി എൻഡ് ഓഫ് ദി ഡേ ഈ AB ടെസ്റ്റിംഗ് ചെയ്യുന്നത് A ആണോ B ആണോ ബെറ്റർ ആണെന്ന് മനസ്സിലാവാനാണ്. സോ അതെങ്ങനെ മനസ്സിലാവും? ഈ 2 നോട്ടീസ് ഉണ്ട്, ഒരു നോട്ടീസിൽ നിങ്ങളുടെ നമ്പർ കൊടുക്കുക, മറ്റു നോട്ടീസിൽ നിങ്ങളുടെ വേറെ നമ്പർ ഉണ്ടെങ്കിൽ വേറെ നമ്പർ കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ടിന്റെ നമ്പർ കൊടുക്കുക. ബട്ട് 2 നോട്ടീസിലും വേറെ വേറെ നമ്പേഴ്സ് കൊടുക്കുക, ബിക്കോസ് എൻഡ് ഓഫ് ദി ഡേ ദേ ഹാവ് ടു കോൺടാക്ട് യു, റൈറ്റ്? സോ യു ഹാവ് ടു ഗിവ് ദം എ കോൺടാക്ട് നമ്പർ. സോ കോൺടാക്ട് ഡീറ്റെയിൽസ് 2 ടൈപ്പ് ഓഫ് നോട്ടീസസിൽ വേറെ വേറെ കൊടുക്കുക. Now, what you have to understand, what you have to look into is, നിങ്ങൾക്ക് കോൾസ് വരും, നിങ്ങൾക്ക് എൻക്വയറീസ് വരും. ഏത് ഡിസൈനിൽ ഇട്ട നമ്പറാണ് കൂടുതൽ എൻക്വയറീസ് വരണമെന്ന് നോക്കുക. ഒബ്വിയസ്ലി ആ ഒരു രീതിയിൽ നിങ്ങൾ ഡിസൈൻ, അല്ലെങ്കിൽ ആ ഒരു ഐഡിയ പുട്ട് ഫോർവേഡ് ചെയ്താണ് ഏറ്റവും ബെസ്റ്റ്. അതുകൊണ്ട് ദെൻ ഫ്രം ദെൻ ഓൺ സ്റ്റിക്ക് ഇൻ ടു ദാറ്റ് പെർട്ടിക്കുലർ കോൺസെപ്റ്റ്. ഐ ഹോപ്പ് ഐ വാസ് ക്ലിയർ. കുഡ് യു സേ ഇഫ് ഐ വാസ് ക്ലിയർ ഓൺ ദിസ് AB ടെസ്റ്റിംഗ്? ബിക്കോസ് ഈ AB ടെസ്റ്റിംഗ് എന്നുള്ളത് യു കൻ അപ്ലൈ ഇറ്റ് എവറിവെയർ. ഇപ്പൊ ഞാൻ നോട്ടീസ് എന്ന് പറയുന്ന ഒരു 1 ടൈപ്പാണ്. നിങ്ങൾക്ക് ഒരു 2 ഐഡിയാസ് തമ്മിൽ ഒരു കോൺസെപ്റ്റിനെ 2 രീതിയിൽ നിങ്ങൾക്ക് ആൾക്കാരുടെ മുന്നിൽ ഇടാം. പക്ഷെ ഏത് രീതിയിൽ ഇട്ടാലാണ് ആൾക്കാർക്ക് ഇഷ്ടപ്പെടാൻ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഇറ്റ് ഇസ് ഓൾവേസ് ഗുഡ് ടു ഡു AB ടെസ്റ്റിംഗ്. പക്ഷേ AB ടെസ്റ്റിംഗ് ചെയ്യുമ്പം 2 രീതിയിൽ ഇടുമ്പോഴും നിങ്ങൾക്ക് അതിൻ്റെ ഒരു എഫക്റ്റീവ് എൻഡ് റിസൾട്ട് വേണം, നിങ്ങൾക്ക് മനസ്സിലാവണം ഏത് ഐഡിയ നല്ലതെന്ന്, അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവണം. സോ ഡിഫറെന്റ് രീതിയിലുള്ള കോൺടാക്ട് ഡീറ്റെയിൽസോ ഇടാം. അപ്പൊ ഫോർ എക്സാമ്പിൾ, ഇപ്പം വെബ്സൈറ്റിന്റെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ, പല കമ്പനീസിനും എങ്ങനത്തെ വെബ്സൈറ്റ് ഇട്ടാലാണ് കൂടുതൽ, അതായത് ഈ വെബ്സൈറ്റിന് ഒരു ലേ ഔട്ട് ഉണ്ട്,
ഒരു കമ്പനി ചിലപ്പോൾ രണ്ട് ലേ ഔട്ട് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അവർക്ക് രണ്ടും ഇഷ്ടമായി, പക്ഷെ കസ്റ്റമേഴ്സിന് എന്തിഷ്ടമാണെന്നാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. സോ അവരെന്ത് ചെയ്യും, ചില കസ്റ്റമേഴ്സ് ആ വെബ്സൈറ്റ് എടുത്ത് നോക്കുമ്പോൾ ഒരു ലേ ഔട്ട് ആയിരിക്കും കാണാം, ചില കസ്റ്റമേഴ്സ് എടുത്ത് നോക്കുമ്പോൾ മറ്റ് ലേ ഔട്ട് ആയിരിക്കും കാണാം. നൗ ഏത് ലേ ഔട്ടിലാണ് കൂടുതൽ കൺവേർഷൻസ്, കൂടുതൽ ഇൻകം അവർക്ക് വന്നതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കൂടുതൽ ഇൻട്രാക്ഷൻ അവർക്ക് വന്നതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം ഏത് ലേ ഔട്ട് ആണ് കൂടുതൽ ബെറ്റർ എന്ന്. ആ ഒരു ഡേറ്റ അനുസരിച്ച് ദേ കൻ കം ടു ദി ലേ ഔട്ട് വിച്ച് ഇസ് മച്ച് ബെറ്റർ, അല്ലെങ്കിൽ വിച്ച് ഗേവ് മോർ റിസൾട്ട്സ് ഫോർ ദം. സോ ദിസ് ഇസ് എ ബി ടെസ്റ്റിംഗ്. യു കെൻ ഡു എ ബി ടെസ്റ്റിംഗ് എവ്രിവെയർ. ഇറ്റ് ഇസ് വെരി യൂസ്ഫുൾ ഫോർ ഡിജിറ്റൽ മാർക്കറ്റിംഗ്. വെനെവർ യു ആർ കൺഫ്യൂസ് ബിറ്റ്വീൻ ടു ഐഡിയാസ്, ഡു എ ബി ടെസ്റ്റിംഗ്. But end of the day, understand which whether A was good or B was good. Okay. Now, paid ads. Paid ads is basically nothing. Facebook, Instagram, then you already are doing paid ads. Google also paid ads. Pay per click. So you can do that. You just have to give them money and then you get the ads. But the most important thing again is, you Facebook like you paid ads set team. നിങ്ങൾക്ക് നിങ്ങളുടെ ഡെമോഗ്രഫി കസ്റ്റമർ അല്ലെങ്കിൽ ആ ആഡ് ആർക്കൊക്കെ പോകണം എന്നുള്ളതിൻ്റെ ഡെമോഗ്രഫി സെറ്റ് ചെയ്യാൻ പറ്റും. അതായത് അവർ ചോദിക്കും ഏത് ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാർക്കാണ് ഈ ആഡ് കാണിക്കേണ്ടത്, ഏത് ജെൻഡറിൽ ആൾക്കാർക്കാണ് ഇത് കാണിക്കേണ്ടത്, ഏതൊക്കെ ഇൻട്രസ്റ്റ് ഉള്ളവർക്കാണ് ഇത് കാണിക്കേണ്ടത് എന്ന് അവർ ചോദിക്കും. അപ്പോൾ അതനുസരിച്ച് കറക്റ്റായിട്ട് സെറ്റ് ചെയ്യുക. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ ഒരു ടാറ്റു റിലേറ്റഡ് എന്തെങ്കിലും ടാറ്റു, ഇപ്പൊ പെട്ടെന്ന് ടാറ്റു വന്നേ, ഇപ്പൊ ടാറ്റു ആർട്ടിസ്റ്റ് ആണ് ആ പുള്ളിക്കാരൻ, എന്തെങ്കിലും ഒരു പെർട്ടിക്കുലർ സ്റ്റോർ ഇട്ടു അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു ബ്രാൻഡ് തുടങ്ങി, അപ്പൊ അതിന്റെ പബ്ലിസിറ്റി ചെയ്യണം. സോ അവര് ഇടുന്ന ആഡ്സ് കൂടുതലും ഏതൊക്കെ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർക്ക് പോകണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർട്ടിന് താല്പര്യമുള്ള ആൾക്കാർക്ക് അത് പോകാം. സോ ഓൾറെഡി ഈ സോഷ്യൽ മീഡിയ ഫേസ്ബുക്ക് ഇൻസ്റ്റഗ്രാമിന്റെ ഒക്കെ അവരുടെ ബാക്ക് എൻഡിൽ ഓൾറെഡി ഇത് ഇൻട്രസ്റ്റ് റിലേറ്റഡ് ഡേറ്റയുണ്ട്. ഇപ്പൊ നമ്മൾ നമ്മുടെ ഫീൽഡിൽ നോക്കുവാണെങ്കിൽ നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള, അതായത് റിയൽ ടൈമിൽ നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള കാര്യങ്ങളാണ് നമ്മൾ അവർ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കൂടുതൽ നോക്കുന്ന കാര്യങ്ങൾ നമുക്ക് കൂടുതൽ വരും. ദാറ്റ് ഈസ് ദി ഹോൾ ആൽഗോരിതം. സോ ഇവർക്ക് സോഷ്യൽ മീഡിയസ് ഓൾറെഡി ഹാവ് ദാറ്റ് കൈൻഡ് ഓഫ് ഡേറ്റ. സോ അതിന് നമ്മൾ കറക്റ്റായിട്ട് യൂസ് ചെയ്യാം. നമ്മളൊരു ആഡ് ഇടുമ്പോൾ ചുമ്മാ എല്ലാവർക്കും ആഡ് പോട്ടെ എന്ന് വിചാരിച്ചാൽ നമ്മുടെ കാശ് വെറുതെ പോകത്തേ ഉള്ളൂ. നമ്മൾ പറയാണ് 18 വയസ്സ് തൊട്ട് 40 വയസ്സുള്ളവർക്ക് പോയാൽ മതി, ഫീമെയിൽസിന് പോയാൽ മതി, ഈ ആർട്ടിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക്, ടാറ്റു ആണെങ്കിൽ ഫീമെയിൽ തന്നെയും, ആർട്ടിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് പോയാൽ മതി, അല്ലെങ്കിൽ ആർട്ട് മ്യൂസിക് ഡാൻസ് ഇതിലൊക്കെ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് പോയാൽ മതി, അല്ലെങ്കിൽ ടാറ്റു ഇസ് അനദർ ഇൻട്രസ്റ്റ്, ടാറ്റുവിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് മാത്രം ഇത് പോയാൽ മതി എന്ന് നമുക്ക് സെറ്റ് ചെയ്യാം. അങ്ങനെയാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി കറക്റ്റായിട്ട് നമ്മുടെ പൈസ പേ ചെയ്യുന്ന പൈസയിൽ കറക്റ്റായിട്ട് യൂസ്ഫുൾ ആക്കാം. സോ ദാറ്റ് ഇസ് ഓൾ അബൌട്ട് ദി പെയ്ഡ് ആഡ്സ്. നാ ഗൂഗിൾ ബിസിനസ് ആൻഡ് SEO. ഗൂഗിൾ ബിസിനസ് ഐ ഡോണ്ട് നോ, ലൈക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അഗൈൻ നിങ്ങളിപ്പോ ഒരു എന്താ പറയാ, നിങ്ങളൊരു സർവീസ് നടത്തുന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് നമ്മളിപ്പം ടി ഷർട്ട് കസ്റ്റമൈസേഷൻ നിയർ മീ എന്നായിരിക്കും ഒരു സാധാരണ മനുഷ്യൻ കൊച്ചിയിൽ നിന്ന് അടിച്ചു നോക്കും, അല്ലെങ്കിൽ ടി ഷർട്ട് കസ്റ്റമൈസേഷൻ ഇൻ കൊച്ചി എന്ന് അടിച്ചു നോക്കും. അപ്പൊ നമുക്കൊരു ലിസ്റ്റ് ഓഫ് ഓപ്ഷൻസ് വരും, വിത്ത് നെയിം, വിത്ത് റേറ്റിംഗ്, വിത്ത് ദി അഡ്രസ്, അതൊക്കെ വെച്ചിട്ട് നമുക്കൊരു ലിസ്റ്റ് ഓഫ് ഓപ്ഷൻസ് വരും. സോ അതൊക്കെ വരുന്നത് ഗൂഗിൾ ബിസിനസ്സിൽ ഇടുമ്പോഴാണ്. സോ നിങ്ങൾക്കൊരു അങ്ങനത്തെ ഒരു സർവീസ് കമ്പനി ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഗൂഗിൾ ബിസിനസ് അടിച്ചു കൊടുക്കുക, ഗൂഗിൾ ബിസിനസ് ഒരു അക്കൗണ്ട് തുടങ്ങുക. ഇറ്റ് ടേക്സ് ടൈം, അത് വെരിഫൈഡ് ആക്കിയാണ് അവരത് ചെയ്യത്തുള്ളൂ. സോ ഇറ്റ് ടേക്സ് ടൈം. സോ ആ ഒരു പ്രോസസ്, ഗൂഗിൾ ബിസിനസിന്റെ എന്തൊക്കെയാണ് പ്രോസസ്, അത് മൊത്തം നോക്കിയിട്ട് വേണ്ട ഡീറ്റെയിൽസ്, ഫുൾ ഡീറ്റെയിൽസ് ഇട്ട് കൊടുക്കുക. അപ്പൊ നിങ്ങൾക്ക് ഗൂഗിൾ ബിസിനസ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. എനിക്ക് തോന്നുന്നു GST എല്ലാം വേണ്ടി വരും ഗൂഗിൾ ബിസിനസ്സിൽ രജിസ്റ്റർ ചെയ്യുമ്പം. അപ്പോ GST ഇല്ലെങ്കിലും കമ്പനി രജിസ്ട്രേഷൻ വേണ്ടി വരും. സോ അതെല്ലാം നിങ്ങൾ ഡോക്യുമെന്റ്സ് എല്ലാം കൊടുത്തിട്ട് നിങ്ങൾ കറക്റ്റാക്കി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പെർട്ടിക്കുലർ ടൈം കഴിയുമ്പോഴേക്കും നിങ്ങളുടെ പേരും നിങ്ങളുടെ കമ്പനിയുടെ പേരും ആ ലിസ്റ്റിംഗിൽ വരും. അപ്പൊ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അത് ഷെയർ ചെയ്ത് മാക്സിമം കമന്റും മാക്സിമം ഹൈ റേറ്റിംഗ് ഒക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് മേലോട്ട് വന്നോളൂ. സോ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ കോമ്പറ്റീറ്ററിന്റെ, നിങ്ങളുടെ കസ്റ്റമേഴ്സിനെ നിങ്ങൾ ലൂസ് ചെയ്യില്ല. വിഷ് യുവർ കോമ്പറ്റീറ്റേഴ്സ് മൈറ്റ് ഗെറ്റ്. Now, SEO is search engine optimization. How you can optimize the search engine through keywords. So basically, adhi ipo social media lo parayanengil, it is through hashtags, right? Ipo namukku ellarku arayam, nammal use cheyna hashtags nammade company de kind of target group il ishta aalkar nokkuna reethiyulla hashtags aayirikkum nammal ida. For example, oru t-shirt company aagumbo fashion, t-shirts, t-shirt designs, angane pala tarathilulla hashtags okke irikkum njan use cheya. So that ഇപ്പൊ ഞാനൊരു കസ്റ്റമർ ആണ്, എനിക്ക് ടീഷർട്ട് വേണം, അപ്പൊ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ പോയിട്ട് ഹാഷ്ടാഗ് ടീഷർട്ട് എന്ന് അടിച്ചു കൊടുക്കും, അപ്പൊ കുറെ കമ്പനീസ് വരും. അപ്പൊ ബേസിക്കലി നമ്മുടെ കൈൻഡ് ഓഫ് കസ്റ്റമർ ഗ്രൂപ്പ് നോക്കുന്ന രീതിയിലുള്ള ഹാഷ്ടാഗ്സ് കീവേർഡ്സ് ആയിട്ട് യൂസ് ചെയ്യുക ടു ബേസിക്കലി ഒപ്റ്റിമൈസ്.
ഇനി നിങ്ങൾക്ക് ഒരു വെബ്സൈറ്റ് ആണ് ഉള്ളെങ്കിൽ നിങ്ങളിപ്പോ യൂഷ്വലി ആൾക്കാർ പ്രൊഫഷണൽ എസ് സിഒ ചെയ്യുന്ന ആൾക്കാർക്ക് പ്രൊഫഷണലി കൊടുക്കും. ഇത് ഓർഗാനിക് പേയ്മെന്റ് ഒന്നും ചെയ്യാണ്ട് ഓർഗാനിക് ആയിട്ട് കസ്റ്റമേഴ്സിനെ കൊണ്ടുവരുന്നതാണ് ഈ എസ് സിഒ എന്ന് പറയുന്നത്. അപ്പം മോസ്റ്റ് ഓഫ് ദം ഗിവ് ഇറ്റ് ടു പ്രൊഫഷണൽസ്, ബട്ട് ഇഫ് യു ഡോണ്ട് വോണ്ട് ഗിവ് ടു പ്രൊഫഷണൽസ് ഇറ്റ്സ് ആബ്സൊല്യൂട്ട്ലി ഫൈൻ. ലൈക്ക് ഇഫ് യു ഹാവ് എ പർട്ടിക്കുലർ കമ്പനി, ഫസ്റ്റ് യു ഹാവ് ടു തിങ്ക്, ഓൾവേസ് ഓൾവേസ് തിങ്ക് ഫ്രം ദി കസ്റ്റമേഴ്സ് പോയിന്റ് ഓഫ് വ്യൂ. ഒരു കസ്റ്റമർ ആ കമ്പനിയുടെ നിങ്ങളുടെ കസ്റ്റമറിന് നിങ്ങളുടെ അടുത്ത് എത്തിച്ചേരണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും അവർ ഗൂഗിളിൽ സെർച്ച് ചെയ്യുക, ആ വേർഡ്സ് എല്ലാം നോട്ട് ഡൗൺ ചെയ്യുക. അപ്പോൾ എന്നെ സംബന്ധിച്ച് ടീഷർട്സ് കസ്റ്റമൈസേഷൻ, പോളോ ടീഷർട്സ്, കോളർ ടീഷർട്സ്, ടീഷർട്ട് ഡിസൈൻസ്, ഇതൊക്കെ ആയിരിക്കും ചിലപ്പോൾ ആൾക്കാർ ഗൂഗിൾ ചെയ്യുക. അപ്പോൾ ഇങ്ങനത്തെ ചില കീവേഡ്സ് എൻ്റെ കസ്റ്റമേഴ്സ് യൂസ് ചെയ്യാൻ ചാൻസ് ഉള്ള കീവേഡ്സ് എന്തൊക്കെയാണോ അതൊക്കെ മെയിൻസ് കീവേഡ്സ് ഹൈലൈറ്റ് ചെയ്തിട്ട് എഴുതി വെക്കുക. എന്നിട്ട് നിങ്ങളുടെ വെബ്സൈറ്റിൽ ഇടുന്ന കണ്ടന്റിൽ ഈ കീവേഡ്സ് റിപ്പീറ്റേറ്റീവ് ആയിട്ട് യൂസ് ചെയ്യുക. മോർ ദാൻ വൺസ്, യൂസ് ഇറ്റ് മൾട്ടിപ്പിൾ ടൈംസ്. ദ മോർ ദ ടൈംസ് യു യൂസ് ഇറ്റ്, നമ്മുടെ ഗൂഗിളിന്റെ ആൾഗോരിതം അനുസരിച്ച് നിങ്ങളുടെ സൈറ്റ് മുകളിലോട്ട് വരും. സോ ദാറ്റ് ഈസ് എ ഹോൾ തിങ് അബൌട്ട് എസ്ഇഒ. നൗ ഡേറ്റ ഇസ് ഗോൾഡ്. ഐ മീൻ ഐ എം നോട്ട് ഗോയിങ് മച്ച് ഇൻ ടു ഇറ്റ്. ഇറ്റ്സ് മോർ അബൌട്ട് യുനോ വൺ ഓഫ് ദ കോഴ്സ് ദറ്റ് വി ഹാഡ് ഇസ് ഡേറ്റ അനലറ്റിക്സ്. ഒരു മാർക്കറ്റിംഗ്, ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് ഡേറ്റ എന്ന് പറയുന്നത് ഇസ് ഗോൾഡ്. അപ്പം ഡേറ്റയെ അനലൈസ് ചെയ്ത് ഇൻസൈറ്റ്സ് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു വേ. നിങ്ങളെ സിമ്പിൾ ആയിട്ട് ഞാൻ പറയാം. ഇപ്പൊ നിങ്ങൾക്ക് ഒരു മൂന്നാല് പ്രോഡക്ട്സ് ഉണ്ട്, നിങ്ങളുടെ എൻക്വയറീസും നിങ്ങൾക്ക് എന്ത് എൻക്വയറീസ് വന്നാലും നിങ്ങൾക്ക് എന്ത് സെയിൽ വന്നാലും ആ ഡേറ്റേനെയൊക്കെ സ്റ്റോർ ചെയ്യുക. ഒരു എക്സൽ ഷീറ്റിൽ ചുമ്മാ ഇട്ടാൽ മതി. ഈവൻ എൻക്വയറീസ് ലൈക്ക് ഒരു എക്സൽ ഷീറ്റിൽ രണ്ട് ടാബ് വരുത്താം, എൻക്വയറീസ് സെയിൽ. എൻക്വയറീസിൽ ആ ഒരു പെർട്ടിക്കുലർ ആരാണോ എൻക്വയർ ചെയ്തത്, അവരുടെ ഒരു പേര്, അവരുടെ ഒരു ഏജ്, അവരെന്ത് പ്രോഡക്റ്റാണ് എൻക്വയർ ചെയ്തത്, ഇതിങ്ങനെ ഇട്ടിട്ട് പോവാം. സെയിലില് എന്തൊക്കെ പ്രോഡക്ട്സാണ് നിങ്ങൾക്ക് ഇങ്ങനെ സെയിൽ ആയിക്കൊണ്ടിരിക്കണേന്ന് ഇട്ടിട്ട് പോവാം. എൻഡ് ഓഫ് ദി ഡേ ഏത് പ്രോഡക്റ്റാണ് നിങ്ങൾക്ക് കൂടുതൽ സെയിൽ ആവുന്നേ, ആ കൂടുതൽ സെയിൽ ആവുന്ന പ്രോഡക്റ്റ് ഏത് ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരാണ് മേടിക്കുന്നത്, അങ്ങനെ കുറെ കാര്യങ്ങൾ നമുക്ക് ഈ ഡേറ്റയിൽ നിന്ന് അനലൈസ് ചെയ്യാൻ പറ്റും. അതനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ നെക്സ്റ്റ് സ്ട്രാറ്റജി, ഇപ്പം ഈ ഒരു പ്രോഡക്റ്റ് വലിയ ആയിട്ട് മൂവ് ചെയ്യുന്നില്ല, ഈ ഒരു പ്രോഡക്റ്റ് മേടിക്കുകയാണെങ്കിൽ തന്നെ ഈ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള അല്ലെങ്കിൽ ഈ ഒരു ഡെമോഗ്രഫിയിലുള്ള ഒരു ആൾക്കാരാണ് ഈ ഒരു പ്രോഡക്റ്റ് മേടിക്കുന്നുള്ളൂ. സോ അങ്ങനെയാണെങ്കിൽ ആ പ്രോഡക്റ്റ് എന്തുകൊണ്ടായിരിക്കും ആൾക്കാർ മേടിക്കാത്തത് എന്ന് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. സോ സിമ്പിളായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതാണ് ഇത്. ഇപ്പൊ ഹൈ എൻഡിലൊക്കെ പോകുമ്പോൾ കമ്പനീസിന് ഓൾറെഡി ബാക്ക് എൻഡിൽ ഡേറ്റ സയന്റിസ്റ്റുകളുണ്ട്, ഇതെല്ലാം ഒരു പക്ക എന്താ പറയുക സോർട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത ഡേറ്റേനെ ഒരു ഡാഷ്ബോർഡിൽ ആക്കി തരും. ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് ആ ഡാഷ്ബോർഡ് നോക്കി ഡേറ്റ മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാൻ. ഇപ്പൊ സൊമാറ്റോയുടെ ഒരു ചെറിയ എക്സാമ്പിൾ ഞാൻ പറയാം. ഐ ബി എൻഡിങ് ദിസ് വെരി സൂൺ. ഓക്കെ, ഐ എം എൻഡിങ് ദിസ് നൗ. സൊമാറ്റോയുടെ എക്സാമ്പിൾ പറയാം. ഇപ്പൊ സൊമാറ്റോയിൽ ഞങ്ങള് നമുക്ക് ഈ കോംബോ, നിങ്ങൾ നോക്കുമ്പോൾ റെസ്റ്റോറൻസിലൊക്കെ കോംബോ ഓഫേഴ്സ് വരും, ബിരിയാണി, ലൈം ജ്യൂസ്, അങ്ങനെ കുറെ കോംബോ ഓഫേഴ്സ് വരും. ഈ കോംബോ ഓഫേഴ്സ് ചുമ്മാ റെസ്റ്റോറന്റിലെ ഓണറിന് ഇത് കിട്ടേക്കാം എന്ന് വിചാരിച്ചിടുന്നതല്ല അവര്. നമ്മള് മാർക്കറ്റിംഗ് ടീം, നമ്മൾ അക്കൗണ്ട് മാനേജേഴ്സ്, നമുക്ക് സർട്ടൻ റെസ്റ്റോറൻറ്റ്സ് ഉണ്ടാവും നമ്മുടെ കയ്യിൽ, നമുക്കൊരു ഡാഷ്ബോർഡ് ഉണ്ട്. ആ ഡാഷ്ബോർഡിൽ ഇപ്പൊ ആ റെസ്റ്റോറൻറ്റിൽ ഏതൊക്കെ പ്രൊഡക്റ്റ് ആണ് ഏറ്റവും കൂടുതൽ ഉച്ചയ്ക്ക് പോകുന്നത്, ഏതൊക്കെ പ്രൊഡക്റ്റ് ആണ് വൈകുന്നേരങ്ങളിൽ പോകുന്നത് എന്നുള്ളൊരു കൃത്യം ഐഡിയ നമുക്കുണ്ട്. സോ ആ ഒരു ഐഡിയ വെച്ചിട്ട് ഈ മാർക്കറ്റിംഗ് ടീം ഓഫ് സൊമാറ്റോ ഈ റെസ്റ്റോറൻറ്റിലെ ഓണറിനോട് പറയും, ഇക്ക അല്ലെങ്കിൽ ഇപ്പം ഇക്ക ചേട്ട എന്താ ഉച്ചയ്ക്ക് ബിരിയാണി ഇത്രയും കൂടുതൽ വെക്കുക, ഈ ബിരിയാണി ഇത്ര കൂടുതൽ വെക്കുക, അതാകുമ്പോൾ ഓർഡർ വരും, സ്റ്റോക്ക് ഔട്ട് ആവില്ല, ഈ ഒരു കോംബോ വെച്ച് കഴിഞ്ഞാൽ നല്ല സെയിൽ വരും. അങ്ങനെ സജഷൻ കൊടുത്തിട്ടാണ് ഈ കോംബോസും കാര്യങ്ങളും വരുന്നത്. സോ ഡേറ്റ അനലൈസ് ചെയ്തിട്ടാണ് പല കാര്യങ്ങളും ഇങ്ങനെ കോംബോസിലും ഈ സ്റ്റോക്ക് ഔട്ട് ആവാതിരിക്കാൻ വേണ്ടി ഒക്കെ ആയിട്ട് മാനേജ് ചെയ്യുന്നത്. സോ ദാറ്റ് ഈസ് ദ ഹോൾ തിങ് അബൌട്ട് ഡേറ്റ. ആൻഡ് ഐ വുഡ് ലൈക്ക് ടു എൻഡ് ബൈ സെയിങ് ദാറ്റ് the best marketing doesn't feel like marketing. That is the whole point of, about, you know, what I told about the communities. അവിടെ ഇപ്പൊ നൈക്കി ആ ഒരു ആപ്പ് ചെയ്യുന്നുണ്ട്, ഫിറ്റ്നസ് ആപ്പ്, ഫ്രീ ആയിട്ട് ആൾക്കാർക്ക് വർക്ക് ഔട്ട് പ്ലാൻസ് കൊടുക്കുന്നുണ്ട്. ആൾക്കാർക്ക് അത് മാർക്കറ്റിംഗ് ആയിട്ട് തോന്നില്ല, ആൾക്കാർ വിചാരിക്കുക നൈക്കി ഒരു സേവനം ചെയ്യാന്ന്. പക്ഷെ അല്ല, നൈക്കി അവിടെ പുറയിലൊരു മില്യൻസ് ഓഫ് ആൾക്കാരുടെ ഡേറ്റ മനസ്സിലാക്കി മില്യൻസ് ഓഫ് കസ്റ്റമർ ഗ്രൂപ്പിനെ അവിടെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ ദ ബെസ്റ്റ് മാർക്കറ്റിംഗ് ഡസൻറ്റ് ഫീൽ ലൈക്ക് മാർക്കറ്റിംഗ്, ദാറ്റ്സ് ഹൗ യു ഗോട്ട് യു നോ ഗോട്ട് ടു ഡു ഇറ്റ്. സോ yeah, that's pretty much it. I hope I didn't bore you guys, and if you guys have any doubts you can ask me now. Any doubts? Or maybe we can wind up, you know. That's pretty much it. And also ഞാനിപ്പോ ഫ്രാൻസിലാണ്.
നിങ്ങൾക്ക് ആർക്കെങ്കിലും മാസ്റ്റേഴ്സ് ചെയ്യാനോ പുറത്തോട്ട് പോയി മാസ്റ്റേഴ്സ് ഈ ഫീൽഡ്സിലൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്നെ തീർച്ചയായിട്ടും ലിങ്ക്ഡിൻ, ഐ എം വെരി ആക്റ്റീവ് ഓൺ ലിങ്ക്ഡിൻ. യു ക്യാൻ മെസ്സേജ് മീ, യു ക്യാൻ കണക്ട് ത്രൂ മീ ത്രൂ ലിങ്ക്ഡിൻ. ജുലിയാന ബിജു ഇസ് മൈ ജുലിയാന ബിജു ഇസ് മൈ നെയിം. You can just connect through LinkedIn. And if you guys have any doubts regarding these courses in masters, you can ask me. Venengil nan like end of masters in the experience vechittu I would say coming outside India is very very interesting. Like nan ivada vandittu I have enjoyed learning, you know, like engineering nan orikkalum enjoy cheyidittilla. I enjoyed the campus life, but I have never enjoyed learning. But coming here, I enjoy learning because aa oru practical level la allengil skill based reethilana avaru ivada motham padipikkunne nammude pala courses ilum exams illa. What we have is projects, real corporate projects. What we have to present that in front of these MNCs, the marketing team of these MNCs. So it's a lot of opportunities when you come out. Even in India you might have universities like that. So if you guys have any doubt, if you guys are planning to come out of outside India and you guys are planning to do some masters, please feel free to ping me on LinkedIn. It would be my pleasure to help you all. So yeah, that's pretty much it. Thank you, Juliana. And as we have come to the end of the session, I'm taking this opportunity to thank Ms. Juliana Biju for being here as a mentor and enlightening us with her knowledge. And it was a really wonderful session. And I also thank all the participants for being with us throughout this session, and also thank Venus Campaign for organizing a very meaningful session. And guys, there is a feedback link in the chat, so all are requested to please fill the feedback form. Thank you. And also, can you share the feedback with me too, so that I would like to know what the feedback is? Will it be possible? Yeah, you can ask. Like, if you have to ask to somebody, you can ask and let me know. And I would love if I could get the recording too of this session. If you could just include it. Okay, sure, Juliana. Thank you so much. Thank you. It was a really good session, and I really liked it. Thank you so much. It's my pleasure. Thank you.